തദ്വിത്കാമായം പ്രവിശന്തി സർവേ ന ശാന്തിമാപ്നോതി ന കാമകാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും നിറക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഹായ കാമാന്യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സ ശാന്തിമതി ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ വൈശികാഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്ക് ശാന്തി നേടാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലൈഹി ബ്രഹ്മനിർവാണമൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവദ്ധാമിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീ ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ കൃഷ്ണ അർജുന സംവാദേ സാംഖ്യയോഗോ നാമ ദ്വിതീയോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ വിഷയ സംഗ്രഹം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 2-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മണിഭൂഷിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇവരോട് ശ്ലോകം ചൊല്ലാൻ പറയല്ലേ? പറഞ്ഞോളൂ മാതാജി. ആരെങ്കിലും ശ്ലോകം ചൊല്ലാൻ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ശ്ലോകം ചൊല്ലും. ശ്ലോകോ കീർത്തനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകോ കീർത്തനോ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ചൊല്ലൂ. ഹരേ കൃഷ്ണ. ആർക്ക് വേണമെങ്കിലും ചൊല്ലട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ ആരെങ്കിലും റെഡിയാണോ? അങ്ങനെയാണെങ്കിലും ചൊല്ലാം. മാതാജി ചൊല്ലോ. ആർക്ക് വേണമെങ്കിൽ ചൊല്ലാം. മാതാജി ചൊല്ലു. श्री कृष्ण चैतन्य प्रभु नित्यानंद से अद्वैत गदाधर शिवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम
Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Mataji. Mataji Gayatri Hegde Mataji start cheyamma. ഹരേ കൃഷ്ണ. ടൈം ആയിട്ടില്ലല്ലോ മാതാജി, 8 മണിയാവില്ലേ? ഒരു 5 മിനിറ്റ് ആരെങ്കിലും ഒരു കീർത്തനം. മാതാജി ഒരു കീർത്തനം ചൊല്ലാൻ പറഞ്ഞോളൂ. ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ചൊല്ലട്ടെ എന്നാലേ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ ഭക്തജന പ്രിയ ഗോവിന്ദ പങ്കജലോചന ഗോവിന്ദ ഭക്തജന പ്രിയ പങ്കജലോചന പരമാനന്ദ ഗോവിന്ദ മത്സ്യകളേബര ഗോവിന്ദ വത്സക പാലക ഗോവിന്ദ മത്സ്യകളേബര വത്സക പാലക ശ്രീവത്സാംഗീത ഗോവിന്ദ ധർമ്മപരാശ്രയ ഗോവിന്ദ കർമ്മവിനാശന ഗോവിന്ദ ധർമ്മപരാശ്രയ കർമ്മവിനാശന കൂർമതനോജയ ഗോവിന്ദ ധൃതകിടിമൂർത്തെ ഗോവിന്ദ ഹൃദജഗാദാർത്തെ ഗോവിന്ദ ഹൃദകിടിമൂർത്തെ ഹൃദജഗദാർത്തെ ശുഭജനകീർത്തെ ഗോവിന്ദ നരഹരി വിഗ്രഹ ഗോവിന്ദ നമിതാനുഗ്രഹ ഗോവിന്ദ നരഹരി വിഗ്രഹ നമിതാനുഗ്രഹ ഹരിഹദരിപു വിഗ്രഹ ഗോവിന്ദ വാമനമൂർത്തെ ഗോവിന്ദ
പാവന കീർത്തെ ഗോവിന്ദ വാമനമൂർത്തെ പാവന കീർത്തെ മോഹനമൂർത്തെ ഗോവിന്ദ ഭർഗമുഹാശ്രയ ഗോവിന്ദ ഗർഗനിഷേവിത ഗോവിന്ദ ഭർഗമുഹാശ്രയ ഗർഗനിഷേവിത ഭാർഗവ രാമ ഗോവിന്ദ ദശരഥ നന്ദന ഗോവിന്ദ ദശമുഖനാശന ഗോവിന്ദ ദശരഥ നന്ദന ദശമുഖനാശന ശതമുഖ സേവിത ഗോവിന്ദ സ്ഥിരവരായുധ ഗോവിന്ദ വാരിജലോചന ഗോവിന്ദ സ്ഥിരവരായുധ വാരിജലോചന കാരണപുരുഷ ഗോവിന്ദ വൃഷ്ണികുലേശ്വര ഗോവിന്ദ കൃഷ്ണ കൃപാലയ ഗോവിന്ദ വൃഷ്ണികുലേശ്വര കൃഷ്ണ കൃപാലയ വൃഷ്ണിപതി സക ഗോവിന്ദ ദുഷ്കൃതനാശന ഗോവിന്ദ സൽകുലപാലക ഗോവിന്ദ ദുഷ്കൃതനാശന സൽകുലപാലക ഗഡ്ഗീ ശരീര ഗോവിന്ദ കമലവല്ലഭ ഗോവിന്ദ കമലവിലോചന ഗോവിന്ദ കമലവല്ലഭ കമലവിലോചന കലിമലനാശന ഗോവിന്ദ വസുദേവാത്മജ ഗോവിന്ദ വാസവമദഹര ഗോവിന്ദ വസുദേവാത്മജ വാസവമദഹര വസുധാവല്ലഭ ഗോവിന്ദ ചക്രഗദാധര ഗോവിന്ദ ചക്രനിഷേവിത ഗോവിന്ദ ചക്രഗദാധര ചക്രനിഷേവിത നക്രമതാപഹ ഗോവിന്ദ നീരജലോചന ഗോവിന്ദ നിരതമുജക ഗോവിന്ദ നീരജലോചന നീരതമേജക നാരദ സേവിത ഗോവിന്ദ നന്ദകുമാരക ഗോവിന്ദ വൃന്ദാവന ചര ഗോവിന്ദ നന്ദകുമാരക വൃന്ദാവന ചര വന്ദിത ജനവര ഗോവിന്ദ കൽമഷനാശന ഗോവിന്ദ ജന്മവിനാശന ഗോവിന്ദ കൽമഷനാശന ജന്മ വിനാശന സന്മയ ചിന്മയ ഗോവിന്ദ കൽമഷനാശന ഗോവിന്ദ ജന്മവിനാശന ഗോവിന്ദ കൽമഷനാശന ജന്മവിനാശന സന്മയ ചിന്മയ ഗോവിന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ താങ്ക് യു മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി അതില് ഹരേ കൃഷ്ണ അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അറ്റൻഡൻസിന്റെ ആ അതെല്ലാവരോടും അത് ചെയ്യാൻ പറയാം, അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്ത ഇതിന്റെ ചാറ്റിൽ ഇട്ടിട്ടുണ്ട്, അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। सप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। नम ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा एवरीबॉडी, हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा एवरीबॉडी, हरे कृष्णा हरे कृष्ण हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्ण हरे कृष्णा हरे कृष्णा। ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം, സാഖ്യയോഗം എന്ന് പറയുന്ന ഗീതാ വിഷയ സംഗ്രഹം. ഗീത സമ്മറൈസ്ഡ് എന്നാണ് ഇന്നത്തെ ലെസന്റെ മീനിങ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ സമ്മറി എന്ന് പറയുന്നത്, ഗീത സമ്മറൈസ്ഡ് എന്ന് പറയുന്നത്? ഇതില് എല്ലാ ജ്ഞാനയോഗവും ഭക്തിയോഗവും കർമ്മയോഗവും ഒരുപോലെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ വലിയ ലെസൺ ആണ്. 72 ശ്ലോകങ്ങളുള്ള രണ്ടാമത്തെ വലിയ ലെസൺ ആണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾക്ക് ശ്രീല പ്രഭുപാദരുടെയും നമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. ഓക്കെ, ഗീത സമ്മറൈസ്ഡ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ പഠിക്കുന്നത്. ഇതിൽ എന്തുകൊണ്ടാണ് നമ്മൾ കൃഷ്ണ ഉവാച്ച് എന്നല്ല, ഉവാച്ച് എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ധൃതരാഷ്ട്ര ഉവാച്ച് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ആദ്യത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്രൻ പറഞ്ഞു, സഞ്ജയ് ഉവാച്ച് എന്ന് പറഞ്ഞു, സഞ്ജയൻ പറഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഇവിടെ ഇനി തുടങ്ങുന്നത്, ഇനി ഭഗവാന്റെ എന്താണ് അഡ്വൈസസ് ആണ് തുടങ്ങുന്നത്. അപ്പൊ ഇതില് കൃഷ്ണ ഉവാച്ച് എന്നല്ല പറയുന്നത്, നമ്മൾ ഭഗവാൻ ഉവാച്ച് എന്ന വേദവ്യാസ മഹർഷി യൂസ് ചെയ്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? നമ്മൾ ആദ്യം ഇന്നലെ എന്ത് പഠിച്ചു? 18 ലെസൺസ് ഉള്ള ഭഗവത്ഗീത, 18 ലെസൺസില് 700 ശ്ലോകങ്ങളിലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന ഭഗവത്ഗീത. അതിന്റെ ആദ്യത്തെ 6 ലെസൺസ് നമ്മൾ പറഞ്ഞു കർമ്മയോഗം, പിന്നെയുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറഞ്ഞു. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, രണ്ടാമത്തെ 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറഞ്ഞു. നമ്മളിപ്പോ കർമ്മയോഗം എന്ന് പറയുന്ന സെക്ഷനിലെ രണ്ടാമത്തെ ലെസൺ ആണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? മധ്വ ഗൗഡീയ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓൾറെഡി 4 സമ്പ്രദായങ്ങളുണ്ട്. നമ്മൾ അതില് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. മധ്വാചാര്യ ദ്വൈതം എന്ന് പറയുന്ന, ദ്വൈതം എന്നാൽ ഭഗവാനും ആത്മാവും പരമാത്മാവും രണ്ടും രണ്ട് എന്ന് പറയുന്ന മധ്വാചാര്യരുടെ പോളിസിയാണ്, ദ്വൈത സിദ്ധാന്തമാണ് നമ്മൾ ഇവിടെ ഫോളോ ചെയ്യുന്നത്, ISKCONില് ഫോളോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പഠിച്ചു അർജുനന് എന്താണ് വിഷാദം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു. കമ്പാഷൻ ഉണ്ടായിരുന്നു, ദയ എന്ന് പറയുന്നത് ഉണ്ടായിരുന്നു, പിന്നെ പാരമ്പര്യത്തിന് കേട് സംഭവിക്കുമല്ലോ എന്നുണ്ടായിരുന്നു, പാപമുണ്ടാകും എന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇത് ഭൗതിക സുഖാനുഭവങ്ങൾ ഇല്ലാതെയാകും, ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ്, 5 കാര്യങ്ങൾ കൊണ്ടാണ് അർജുനന് വിഷാദം ഉണ്ടായത്. ആദ്യത്തെ ലെസണില് ഭഗവാൻ കൃഷ്ണൻ ഒരു വേർഡ് മാത്രമേ പറയുന്നുള്ളൂ, ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. അതില് കൗരവരുടെ 2 സേനയ്ക്കും നടുവിലായിട്ട് സേനയോരുഭയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം, ഉത്തമമായിട്ടുള്ള രഥം കൊണ്ടുവന്ന് സ്ഥാപിച്ചതിന് ശേഷം ഭഗവാൻ പറഞ്ഞു, നോക്കൂ അർജുന, കൗരവരെ നോക്കൂ, നിന്റെ അഗെയിൻസ്റ്റ് യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന കൗരവരെ നോക്കൂ എന്ന ഒരു സെന്റൻസ് മാത്രമേ ഫസ്റ്റ് ലെസണില് ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മുഴുവനും അർജുനനാണ് സംസാരിക്കുന്നത്. അർജുനന്റെ അവിഷാദം എന്തൊക്കെയാണ്? നമ്മള് ഫസ്റ്റ് ബെല്ലടിക്കുമ്പോ പഠിക്കാത്ത കുട്ടിക്ക് ഉണ്ടാകുന്ന ആ പേടി പോലെയുള്ളത് അർജുനന് പേടിയല്ലായിരുന്നു, അർജുനന് കമ്പാഷൻ ആയിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടു എന്താണ് നമ്മള് ഈ ഭഗവത്ഗീത 18 ലെസൺസ് 700 ശ്ലോകങ്ങളിലായിട്ട് കിടക്കുന്ന ആ ഭഗവത്ഗീത നമ്മള് പഠിച്ചു. എന്തൊക്കെയാണ് അതില് വരുന്ന 5 സബ്ജക്ട്സ് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചു. ഒന്നാമത്തേത് ഈശ്വരൻ എന്ന് പറയുന്നത്, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചർ അല്ല, പുറത്ത് കാണുന്ന മെറ്റീരിയൽ നേച്ചർ അല്ല, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളിലാണ് എല്ലാ ജീവജാലങ്ങളും, ഈ സൃഷ്ടിയിലെ എല്ലാ ജീവജാലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥിതിയിലായിരിക്കും ഒരു സമയത്ത്, സത്വഗുണത്തിലോ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ ഏതെങ്കിലും. അതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. പിന്നെ കർമ്മം, എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്, കാലം എന്താണ് എന്നുള്ളത്, നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുന്നതാണ്, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഭഗവാൻ അത് പറഞ്ഞു തരികയാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ തോട്ട് പ്രോസസ്സ്, എങ്ങനെയാണ് നമ്മളുടെ ഫിസിക്കലി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, കർമ്മം എന്താണ് നമ്മളുടെ, ഇതെല്ലാം ഭഗവാൻ വിസ്തരിച്ച് പറഞ്ഞു തരുന്നു. എന്തുകൊണ്ടാ വിസ്തരിച്ച് പറഞ്ഞു തരുന്നത്? അർജുനൻ വിഷമിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി, വില്ലും ശരവും എല്ലാം തേരില് വെച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു പോകാനായിട്ട് തുടങ്ങി. എനിക്ക് വേണ്ട, യുദ്ധം വേണ്ട, ഇവരെന്നെ കൊന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷ്മാചാര്യരെയും ദ്രോണാചാര്യരെയും ഒക്കെ കണ്ടപ്പോഴുണ്ടായ ആ ഒരു മമത കൊണ്ടാണ് അർജുനൻ അങ്ങനെ തോന്നിയത്. ബോഡിലി കോൺസെപ്റ്റിലേക്ക് താഴ്ന്നു വന്നു അർജുനൻ. അതുകൊണ്ടാണ് അർജുനനെ ആ
ബോഡിലി കോൺസെപ്റ്റിൽ നിന്ന് സോൾ എന്ന് പറയുന്ന ആത്മാവ് എന്ന് പറയുന്ന ആ ലെവലിലേക്ക് അതിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ട്രൈ ചെയ്യുന്നത്. ഇന്ന് തൊട്ട് 72 ശ്ലോകങ്ങളുള്ള ഏറ്റവും വലിയ ഇത് ലെസൺ എന്ന് പറയുന്നത് 18ാമത്തെ ലെസൺ ആണ്. പക്ഷെ ഇന്നത്തേത് 72 ശ്ലോകങ്ങളുള്ള വലിയ ലെസൺ ആണ്. ഭഗവാൻ ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. മെയിൻ ആയിട്ട് ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞു തരുന്നു. എന്താണ് ഞാൻ ആരാണ്, ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ആത്മാവിന് എന്തൊക്കെയാണ് ഗുണങ്ങളുള്ളത് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതിനുശേഷം അപ്പം ആത്മാവിനെ നമ്മളെ ശരീരത്തെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞപ്പോഴേക്കും എങ്ങനെയിരിക്കും ഒരു സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾ, ബാലൻസ്ഡ് ആയിട്ടുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയിരിക്കും എന്ന് അർജുനൻ ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ സ്ഥിതപ്രജ്ഞനാരാണ്, എന്താണ് സെൽഫ് കൺട്രോൾ എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പം ആദ്യം നമ്മള് ബ്രഹ്മൻ എന്ന് പറയും ഗോഡ് റിയലൈസേഷന് നമ്മൾക്ക് 3 സ്റ്റെപ്സ് ആണ്. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്ന് ഭാഗവതത്തിൽ പറയുന്നു. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ ശുകദേവൻ പറഞ്ഞിരിക്കുന്നു ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ. ആദ്യത്തേത് ബ്രഹ്മൻ എന്ന് പറയുന്ന ബ്രഹ്മജ്യോതി, ദ എഫൾജൻസ് എന്ന് പറയുന്നത്, പ്രകാശം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ എന്താ വിചാരിക്കുക, ഭഗവാൻ എന്ന് വിചാരിക്കുമ്പോൾ നമ്മള് ജസ്റ്റ് നമ്മൾക്ക് തോന്നുക ഒരു ലൈറ്റ് ആണ് ഭഗവാൻ എന്നാണ് നമ്മൾ ഫസ്റ്റ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തേതിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഭഗവാൻ പരമാത്മാവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പം അമ്പലത്തിൽ പോകുമ്പോൾ അമ്മയും അച്ഛനും ഒക്കെ നമ്മൾ ആദ്യം ചെറുതായിരുന്ന സമയത്ത് കൊണ്ടുപോകുമ്പോ എന്താ നമ്മളോട് പറയുക, കണ്ടു തൊഴൂ എന്ന് പറയും. അപ്പം അമ്പലത്തില് ഉള്ളിലേക്ക് ശ്രീകോവിലിനകത്തേക്ക് കണ്ടു തൊഴൂ എന്ന് പറയും. അതിനുശേഷം അവരെന്താ പറയുക, കണ്ണടച്ചിട്ട് ഉള്ളിലേക്ക് അതേ രൂപത്തെ കണ്ടു തൊഴൂ എന്ന് പറയും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് നോളജ് എന്ന് പറയുന്നത്. അതാണ് അച്ഛനും അമ്മയും തരുന്നത്. പരമാത്മാവ് ഭഗവാൻ എല്ലാവരുടെ ശരീരത്തിലും ആത്മാവിനോട് കൂടി തന്നെ പരമാത്മാവും കൂടി സ്ഥിതി ചെയ്യുന്നു. എന്നാൽ മാത്രമേ നമ്മൾക്ക് ജീവൻ ഉണ്ടാവുള്ളൂ. അപ്പം ഫസ്റ്റ് ബ്രഹ്മൻ എഫൾജൻസ് എന്ന് പറയുന്നത് മ്യൂട്ട് ചെയ്യുക. എല്ലാവരും അവരവരുടെ ഡിവൈസ് മ്യൂട്ട് ചെയ്യുക. അതല്ലെങ്കിൽ മറ്റുള്ള ഡിവോട്ടീസിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പൊ ഓരോ സെക്കൻഡും ഞാൻ പാർട്ടിസിപ്പൻസിന്റെ അതെടുത്തിട്ട് എനിക്ക് മ്യൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാ പറയുന്നത് അവരവരുടെ ഡിവൈസ് ഒന്ന് മ്യൂട്ടാണോ എന്ന് നോക്കുക. അപ്പം ആദ്യം ബ്രഹ്മൻ എഫൾജൻസ്, പിന്നെയുള്ളത് പരമാത്മാവ് എന്ന് പറയുന്ന ആ റിയലൈസേഷൻ. മൂന്നാമത്തേതാണ് ഭഗവാൻ എന്ന് പറയുന്ന റിയലൈസേഷൻ. ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? പരമാത്മാവ് നമ്മളുടെ ഉള്ളിലുള്ളത്, നമ്മളുടെ ഹൃദയത്തിനുള്ളിലുള്ള പരമാത്മാവ് നമ്മൾക്ക് ശക്തി തരുന്ന, നമ്മൾക്ക് അനുമതി തരുന്ന, എന്തും ചെയ്യാൻ. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്ത മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹിസ്മിൻ പുരുഷ പരഹ. എല്ലാവരുടെ ശരീരത്തിലും നമ്മൾക്ക് അനുമതി തന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനുവദിച്ചുകൊണ്ട് ഭർത്താ ഭോക്ത മഹേശ്വര, നമ്മളുടെ ഭർത്താവായിട്ടും നമ്മളെ അധീനത്തിൽ വെച്ചിരിക്കുന്നവനായിട്ടും ഭോക്ത നമ്മളെ എൻജോയ് ചെയ്യുന്നവനായിട്ടും പിന്നെ മഹേശ്വര എല്ലാവരുടെയും മഹേശ്വരനായിട്ടും കുടികൊള്ളുന്ന പരമാത്മേതി ചാപ്തിത്വോ ദേഹ്യസ്മിൻ പുരുഷ പരഹ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഭഗവത്ഗീതയില്. അപ്പം ഭഗവാൻ എന്ന് പറയുന്നത് അവ്യക്തമായിട്ടുള്ള രൂപത്തിൽ ഈ ഹോൾ യൂണിവേഴ്സ് സൃഷ്ടിച്ച് ഈ ഹോൾ യൂണിവേഴ്സിലുമായിട്ട് നിലനിൽക്കുന്ന ഭഗവാൻ, ഹോൾ യൂണിവേഴ്സ് ജഗന്നാഥ സ്വാമി, ഈ യൂണിവേഴ്സ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാനെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. ഞാൻ ആരാണ് എന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? ബ്രഹ്മാവ്, ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ എന്ന് പറയുന്നത് ഒരിക്കലും നാശമില്ലാത്തത് എന്നതാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നു ബ്രഹ്മൻ എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവിനെയും ഭഗവാനെയും കൂടിയാണ് നമ്മള് ബ്രഹ്മം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മള് അതിന്റെ അനാലജിയാണ് പ്രഭുപാദർ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മൻ എഫൾജൻസ്, പരമാത്മാവ്, ഭഗവാൻ എന്നുള്ളത്. ആദ്യം നമ്മൾ വിചാരിക്കും സൂര്യൻ ഉദിച്ചു വരുന്നത് കാണുമ്പോഴേക്കും കൊച്ചുകുട്ടി വിചാരിക്കും നല്ല വെളിച്ചം വരുന്നു എന്ന് തോന്നും. അതാണ് ഫസ്റ്റ് ബ്രഹ്മൻ എഫൾജൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ റിയലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടി നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും അത് സൺ എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പിലാണ്, അതിൽ നിന്ന് വരുന്ന റേസ് ആണ് നമ്മൾക്ക് വെളിച്ചം തരുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. സൺ ഡിസ്ക് എന്ന് പറയും. അതിനുശേഷം കുറച്ചുകൂടി നമ്മൾ ഉള്ളിലേക്ക് കടന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും അത് സൂര്യനാരായണനാണ്, പ്രത്യക്ഷ ദൈവമായിട്ടുള്ള സൂര്യനാരായണൻ ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. 7 കുതിരകളെ പൊട്ടിയ അരുണം എന്ന് പറയുന്ന ദേവൻ നയിക്കുന്ന ആ തേരിൽ പോകുന്ന
സൂര്യദേവൻ എന്ന് നമ്മൾക്ക് മനസ്സിലാകും. എല്ലാവർക്കും ആരോഗ്യവും എല്ലാം തരാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തുളസിത്തറയിൽ വെള്ളമൊഴിക്കുന്നത്. രാവിലെ തുളസിയിലേക്ക് വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ടാണ് നമ്മൾ തൊഴുന്നത്. ആർഘ്യം സൂര്യനും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഫുൾ നമ്മളുടെ ആ ദിവസം മുഴുവനുമുള്ള ആരോഗ്യവും ആ ഒരു ഐശ്വര്യവും എല്ലാ സക്സസും എല്ലാം കൊടുക്കുന്നതാണ് സൂര്യ ഭഗവാൻ. അപ്പൊ ഇത് പ്രഭുപാദർ എഴുതിയിട്ടുള്ള അനാലജിയാണ്. അവരവരുടെ ഡിവൈസസ് മ്യൂട്ട് ചെയ്യുക. ഓക്കെ, ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ എന്നാണ് നമ്മൾ ഇനി ഇതില് ഭഗവത്ഗീതയിൽ പറയുക. ഭഗവാൻ ഉവാച്ച്. എന്താണ് ഭഗവാൻ എന്ന് പറയുന്നതിന് ഡെഫിനേഷൻ? ആരാ തന്നിരിക്കുന്നത് ഡെഫിനേഷൻ? വ്യാസ ഭഗവാന്റെ അച്ഛനായിട്ടുള്ള പരാശര മുനിയാണ് നമ്മൾക്ക് ഭഗവാൻ എന്നുള്ളതിന്റെ ആ ഡെഫിനേഷൻ തന്നിരിക്കുന്നത്. ആരാണ് ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്? കൃഷ്ണൻ എന്ന പേര് തന്നെ ഓൾ അട്രാക്റ്റീവ് എന്നത്. ഭഗവാൻ ഓൾ അട്രാക്റ്റീവ് ആണ്. ഏത് തരത്തിലും ഭഗവാന്റെ ഓരോ അംഗവും അതിൻ്റെതായിട്ടുള്ള പരിപൂർണതയിലാണ്. അപ്പോൾ ഭഗവാനെ നമ്മൾ ഓൾ അട്രാക്റ്റീവ് എന്ന് പറയും. ഭംഗി, സൗന്ദര്യം എന്ന് പറയുന്നത്, ബ്യൂട്ടി എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഷഡ് ഐശ്വര്യങ്ങൾ എന്ന് പറയും. 6 തരം ഐശ്വര്യങ്ങളാണ് ഭഗവാനുള്ളത്. ഒന്നാമത്തേത് ബ്യൂട്ടി എന്ന് പറയും. രണ്ടാമത്തേത് എന്താണ്? വെൽത്ത് എന്ന് പറയും. ഹോൾ യൂണിവേഴ്സ് നിർമ്മിച്ചിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. മഹാലക്ഷ്മിയെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഹോൾ യൂണിവേഴ്സിലുള്ള എല്ലാ വെൽത്തും ഭഗവാന്റെ തന്നെയാണ്. അപ്പം ഏറ്റവും കൂടുതൽ വെൽത്ത് ഉള്ളത് ആർക്കാണ്? ഭഗവാന് തന്നെയാണ് വെൽത്ത് ഉള്ളത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ബ്യൂട്ടി, പിന്നെ വെൽത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തേത് എന്താണ്? ഫെയിം എന്ന് പറയുന്നത്, യശസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ 5000 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ ഇന്നും ഭഗവത്ഗീത ഫ്രഷ് ആയിട്ട് നമ്മൾ ഇരുന്ന് പഠിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഫേമസ് ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? ഭഗവാനേക്കാളും. ഭഗവാൻ എഴുതിയിരിക്കുന്ന ഭഗവത്ഗീത, ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീത അമൃതായിട്ടുള്ള ഭഗവാന്റെ വാണിയാണ് നമ്മൾ ഇപ്പോഴും പഠിക്കുന്നത്. അപ്പൊ ഫെയിം എന്ന് പറയുന്നത് പ്രശസ്തി അല്ലെങ്കിൽ യശസ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? സ്ട്രെങ്ത് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഭഗവാൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത്? 7 വയസ്സുള്ള സമയത്ത് ഭഗവാൻ ഈ പിങ്കി ഫിംഗറിൽ, നമ്മുടെ പിങ്കി ഫിംഗറിൽ ഒരു ബോട്ടിൽ പോയിട്ട് ഒരു സ്കെയിലൊന്ന് വെച്ച് നോക്കൂ, ഇതിൽ നിൽക്കില്ല. അത്രയ്ക്ക് ബലമില്ലാത്ത ഫിംഗറാണ് നമ്മുടെ പിങ്കി ഫിംഗർ. അതില് ഗോവർദ്ധന പർവ്വതം എടുത്തു പിടിച്ചിട്ടുള്ളതാണ് 7 വയസ്സുള്ള സമയത്ത് ഭഗവാൻ. അപ്പം ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് എന്ന് പറയുന്നതും ഭഗവാന് തന്നെയാണ്. പിന്നെ എന്താണ്? 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തേതാണ് നോളജ് എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭഗവത്ഗീത മാത്രം ഒന്ന് എടുത്തു നോക്കൂ. അതിലെ ഫുൾ ഉപനിഷത്തുകളുടെയും വേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും സാര സംഗ്രഹമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോ നമ്മള് അത്രയും നോളജ് എന്ന് പറയുന്നത് അപ്പൊ ഭഗവാന്റെ അടുത്തേ ഉള്ളൂ. ഇപ്പൊ ഷഡൈശ്വര്യങ്ങളിൽ 5 കഴിഞ്ഞു. പിന്നെയുള്ളത് ത്യാഗം എന്ന് പറയുന്നത്, റിനൗൺസിയേഷൻ എന്ന് പറയുന്നത്. റിനൗൺസിയേഷൻ, ഇതെല്ലാം ഞാനാണ് സൃഷ്ടിച്ചത്, ഇതെല്ലാത്തിന്റെയും മഹേശ്വരൻ ഞാനാണ്. എന്നാലും ഭഗവാൻ എങ്ങനെയാ? സിമ്പിൾ ആയിട്ട് സ്മൈലിംഗ് ഫേസോടുകൂടി ഭഗവാൻ ഇതെല്ലാം വൈരാഗ്യത്തോടു കൂടിയാണ്, അതിലൊരു ടച്ച് അറ്റാച്ച്മെന്റ് ഇല്ലാതെയാണ് ഭഗവാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ എന്ന് വിളിക്കാൻ കൃഷ്ണനിൽ തന്നെ നമ്മള് ഭഗവാൻ എന്ന് വ്യാസ മഹർഷി, പരാശര മഹർഷി ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഭാഗവതത്തിൽ വായിക്കുന്നു, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് സ്വയം ഭഗവാൻ എന്ന് നമ്മൾ പഠിക്കുന്നു. ഇങ്ങനെ ഷഡൈശ്വര്യങ്ങളാണ് ഭഗവാൻ എന്ന് പറയുന്ന അതിന് പരാശര മുനിയാണ് നമ്മൾക്ക് അതിന് ഡെഫിനേഷൻ തന്നിരിക്കുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? എന്നാൽ നമ്മൾക്ക് ഇനി ഉള്ള 2.7 എന്ന് പറയുന്നത് ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ബൈഹാർട്ട് ചെയ്യേണ്ടത്? ഭഗവാന്റെ അടുത്ത് അർജുനൻ സറണ്ടർ ചെയ്യുകയാണ്. ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയില്ല ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ നിന്റെ ശിഷ്യനാണ്, ഇതുവരെ ഫ്രണ്ട് ആയിരുന്നു, പാർത്ഥ സാരഥിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു കസിനാണ് എന്നുള്ള ബോധത്തിലായിരുന്നു ഇത്ര നേരം. ഇപ്പോഴായപ്പോഴേക്കും ആ ബിവിൽഡേർഡ് എന്ന് പറയുന്ന അവസ്ഥയിലേക്കായി. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് അറിയില്ല. അപ്പം അർജുനൻ എന്താ ചെയ്യുന്നത്? അർജുനൻ സറണ്ടർ ചെയ്യുകയാണ്. നമ്മളും അതുപോലെ തന്നെ ഭഗവത്ഗീത പഠിക്കാനെടുക്കുന്ന സമയത്ത് എല്ലാവരോടും നമനിഷ്ഠാദാസ് പ്രഭുജി പറയുന്നതാണ്, കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ. ഈ ശ്ലോകം ബൈഹാർട്ട് ചെയ്യണം. ശ്ലോകം പഠിച്ചുകൊണ്ട് വേണം നമ്മൾ ഭഗവത്ഗീതയെ നമ്മൾ ഫേസ് ചെയ്യാൻ എന്ന് പറയാറുണ്ട്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ, കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ.
കാർപ്പണ്യം എന്ന് പറഞ്ഞാൽ എന്റെ ദൗർബല്യം, അതല്ലെങ്കിൽ എന്റെ പിശുക്ക എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ പര്യായ പദം എന്റെ ദൗർബല്യം. എന്താണ് അർജുനൻ ഇപ്പോഴുണ്ടായ ദൗർബല്യം എന്താണ്? കമ്പാഷൻ ആണ്, ദയ എന്ന് പറയുന്നത്. ദോഷോപഹത സ്വഭാവ, എന്റെ സ്വന്തമായ സ്വഭാവം. സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്റെ സ്വഭാവം. ഭാവം എന്ന് പറയുന്നത് മാറിക്കഴിഞ്ഞു. ദോഷോപഹത സ്വഭാവം, എന്റെ പോയി കഴിഞ്ഞു, എന്റെ സ്വതവേയുള്ള എന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞു. കൃഷ്ണ, ഞാൻ ധൈര്യവാനാണ് അർജുനൻ, എത്രയോ യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ഒന്നും വേണ്ട, പേടി എന്ന് പറയുന്ന രീതിയിലുള്ള കമ്പാഷനിലാണ് അർജുനൻ ഇപ്പൊ നിൽക്കുന്നത്. പൃച്ഛാമിത്വാം ധർമ്മ സമ്മൂഢചേത കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമിത്വാം ധർമ്മ സമ്മൂഢചേത. എനിക്ക് ധർമ്മം എന്താണ് അതൊന്നും എന്റെ ചേതസ്സിലേക്ക് വരുന്നില്ല. എന്റെ ചേതന മൂഢമായി. ചേതന എന്ന് പറയുന്നത് യശ്രേയ, അതുകൊണ്ട് നീ പറഞ്ഞു തരൂ, എനിക്ക് എന്താ ശ്രേയസ്കരമായിട്ടുള്ളത്. സ്യാനിശ്ചിതം ബ്രൂഹി തന്നെ. ബ്രൂഹി എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരൂ, തന്നെ എനിക്ക് പറഞ്ഞു തരൂ. എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത് നിശ്ചയിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരൂ ഭഗവാനെ. ശിഷ്യസ്തേഹം, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ ശിഷ്യനാണ് ഭഗവാനെ. ശാധിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങയുടെ കാൽക്കൽ സറണ്ടർ ചെയ്തിട്ടുള്ള ശിഷ്യനാണ്. അപ്പം ഈ ശ്ലോകം ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഭഗവത്ഗീതയെ നമ്മൾ പഠിക്കാൻ തുടങ്ങാനായിട്ട്. എന്തുകൊണ്ടാ? നമ്മൾക്കും ഒന്നും അറിഞ്ഞൂടാ, എന്താ ധർമ്മം എന്താ അധർമ്മം ഒന്നും അറിയില്ല. ആ രീതിയിലായിരിക്കണം. ഞാനും ശിഷ്യനാണ് ഭഗവാനെ, എനിക്കും ഒന്നും അറിയില്ല, പറഞ്ഞു തരൂ ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന രീതിയിലായിരിക്കണം നമ്മളും ഭഗവത്ഗീത പഠിക്കാൻ എടുക്കേണ്ടത്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമിത്വാം ധർമ്മ സമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്നെ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. പഠിക്കേണ്ട ശ്ലോകമാണ് 2.7. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ് അർജുനൻ. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പം ഭഗവാൻ ഈ കലിയുഗത്തില് ആരെയാണ് തൊഴേണ്ടത്, നമ്മൾ ഏത് ദേവനെയാണ് തൊഴേണ്ടത് എന്നുള്ളതിനെ പറ്റി മഹർഷിമാരൊക്കെ ധാരാളം വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം നടത്തി. ഭൃഗു മഹർഷിയും ബാക്കിയുള്ള എല്ലാ മഹർഷിമാരും കൂടിയിട്ട്. എന്നിട്ട് ആരെയാണ് നമ്മൾ ഇത് സമർപ്പിക്കേണ്ടത്, ഈ കലിയുഗത്തിൽ നമ്മൾ ആർക്കാണ് പൂജകളൊക്കെ സമർപ്പിക്കേണ്ടത്, എല്ലാവരും കൂടി തർക്കമായി. അവസാനം ഭൃഗു മഹർഷി നാരദരെ പോലെ തന്നെയാണ്, ബ്രഹ്മപുത്രനാണ് ഭൃഗു മഹർഷി. അപ്പം ഭൃഗു മഹർഷിക്ക് ഇതുപോലെ എല്ലാ ലോകത്തിലേക്കും നന്നായിട്ട് സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്, നാരദരെ പോലെ തന്നെ. അപ്പം നാരദരെ പോലെ തന്നെ ഭൃഗു മഹർഷിയോട് പറഞ്ഞു, എല്ലായിടത്തും പോയി ആരെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്, ഈ സത്രം ആർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടത്, കലിയുഗത്തിൽ ആർക്കാണ് പ്രാധാന്യം എന്നൊന്ന് അറിഞ്ഞു വരൂ എന്ന് പറഞ്ഞു. അപ്പം ആദ്യം ബ്രഹ്മലോകത്തേക്ക് പോയി. ബ്രഹ്മലോകത്തേക്ക് പോയപ്പോ അവിടെ ബ്രഹ്മാവും സരസ്വതി ദേവിയും വീണ വായിച്ച് രസിച്ചിരിക്കുന്നു. ആ സമയത്ത് ഭൃഗു മഹർഷി വന്നപ്പോ ഭൃഗു മഹർഷി ഒന്നും ഒരു റെസ്പെക്റ്റും കാണിച്ചില്ല. മകനാണ് എന്നാൽ പോലും. അപ്പം ഭൃഗു മഹർഷിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് പറഞ്ഞു, ബ്രഹ്മാവിന് കലിയുഗത്തില് ഈ ഭൂമിയിൽ ഒരിക്കലും ഒരു അമ്പലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. എന്നിട്ട് കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിലേക്ക് പോയപ്പോ രുദ്ര ഭഗവാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പാർവതി ദേവിയുമായിട്ട് താണ്ഡവം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആ സമയത്ത് ഭൃഗു മഹർഷിയെ കണ്ടപ്പോഴേക്കും പാർവതി ദേവിയെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈ കൊണ്ട് വന്ന് ഭൃഗു മഹർഷിയെ ഇങ്ങനെ ആലിംഗനം ചെയ്യാനായിട്ട് പോയി. ആ സമയം ഭൃഗു മഹർഷി പറഞ്ഞു, സ്ത്രീയെ തൊട്ട കൈ കൊണ്ട് എന്നെ തൊടണ്ട എന്ന് പറഞ്ഞിട്ട്, നിനക്ക് നിന്റെ രൂപത്തെ അല്ല ആരാധന ഉണ്ടാവുക, കലിയുഗത്തില് നിന്റെ ശിവലിംഗത്തെയാണ് ആരാധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് പോയി. വൈകുണ്ഠത്തിലേക്ക് പോയപ്പോ അവിടെയും ഭഗവാൻ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നു, അനന്തശായിയായിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഭഗവാനെ കണ്ടപ്പോഴേക്കും അപ്പോഴും ദേഷ്യം വന്നു ഭൃഗു മഹർഷിക്ക്. ഭൃഗു മഹർഷിക്ക് എന്താ അത്ര ദേഷ്യം എന്ന് വെച്ചാൽ, ഭൃഗു മഹർഷിയുടെ കാലിന്റെ അടിവശത്ത് ഒരു ദിവ്യ ദൃഷ്ടിയുള്ള ഒരു കണ്ണുണ്ട്, അതിന്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പം ഈ ഭൃഗു മഹർഷി എന്ത് ചെയ്തു, നന്നായിട്ട് ഒരു ചവിട്ടി ഭഗവാന്റെ വക്ഷസ്സിലൊരുന്ന ചവിട്ടിയപ്പോഴേക്കും ഭഗവാൻ എഴുന്നേറ്റിട്ട് വളരെ സോറി പറഞ്ഞുകൊണ്ട് ഭൃഗു മഹർഷിയുടെ കാല് തടവി കൊടുത്തു. എന്നിട്ട് ആ ദിവ്യ ദൃഷ്ടി എടുക്കുകയും ചെയ്തു. എന്നിട്ട് ചൂടുവെള്ളത്തില് മസാജ് ചെയ്തു കൊടുത്തു. എന്റെ വക്ഷസ് എന്ന് പറയുന്നത് ഇരുമ്പ് പോലെയാണ് മഹർഷി, സോറി
സ്ത്രീ പറഞ്ഞിട്ട് വളരെയധികം വിഷമം കാണിച്ചു. അപ്പം ഈ ഭഗവാനാണ്, വിഷ്ണു ഭഗവാനാണ് കലിയുഗത്തില് പൂജ സമർപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഭൃഗു മഹർഷി തിരിച്ചു വന്നു. എന്നിട്ട് എല്ലാവരും കൂടി കലിയുഗത്തിലെ ഭഗവാൻ മഹാവിഷ്ണുവിനാണ് പൂജ സമർപ്പിക്കേണ്ടത് എന്ന് തീരുമാനിച്ചു. അവിടെ വൈകുണ്ഠത്തിലാണെങ്കിലോ മഹാലക്ഷ്മി ഇരിക്കേണ്ട വക്ഷസ്ഥലത്ത് ചവിട്ടി എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്ന സമയത്ത് വഴക്കുണ്ടാക്കി മഹാവിഷ്ണുവിന്റെ അടുത്ത്. എന്നിട്ട് പറഞ്ഞു, ഒരു വാക്ക് പോലും ചീത്ത വിളിച്ചില്ലല്ലോ, ചവിട്ടിയിട്ട് ഞാനിരിക്കേണ്ട സ്ഥലമല്ലേ അശുദ്ധമാക്കിയത് ചവിട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കലിയുഗമാ വരുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇവർ ലീല കാണിക്കുന്നത് ഭഗവാൻ. എന്നിട്ട് മഹാലക്ഷ്മി അവിടുന്ന് കോലാപൂരിലേക്ക് വന്നു, മഹാരാഷ്ട്രയില്. എന്നിട്ട് കോലാപൂരിൽ വന്നിട്ട് തപസ് ചെയ്യാനായിട്ട് തുടങ്ങി. കലിയുഗം തീരും വരെ അവിടെ നിന്ന് തപസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കോലാപൂരിൽ ഇന്നും ഇരിക്കുന്നു അവിടെ മഹാലക്ഷ്മി. എന്നിട്ട് 2 ദിവസം അവിടെ ഇരുന്ന് നോക്കി. വൈകുണ്ഠത്തില് ഭാര്യയില്ലാത്ത വൈകുണ്ഠം വളരെ ബോറിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാനും ഇങ്ങോട്ട് വന്നു ഭൂമിയിലേക്ക്. നേരെ വന്നത് എവിടെയാണ്? നമ്മുടെ തിരുപ്പതി 7 മലകളുള്ള ആ തിരുമലയിലാണ് വന്നിരിക്കുന്നത് ഭഗവാൻ. ഇന്നും നമ്മൾക്ക് കാണാം അതേ രൂപത്തിലാണ്. വൈകുണ്ഠത്തിൽ നിന്ന് എങ്ങനെയാണോ ഭഗവാൻ വന്നത് അതേ രൂപത്തിലാണ് ഭഗവാൻ അവിടെ നിൽക്കുന്നത്. 2 കൈകൾ അഭയമുദ്രയുണ്ട്. ഒരു കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, ആ ഒരു കൈ ഇങ്ങനെ മുട്ടിൽ പിടിച്ചിരിക്കുകയാണ്. എന്താണ് അതിന്റെ ആ ഒരു മീനിങ് എന്ന് പറയുന്നത്? ആ നമ്മളുടെ സംസാര സാഗരം എന്ന് പറയുന്ന കഷ്ടപ്പാട് മുഴുവനും ഭഗവാന്റെ അടുത്തേക്ക് വരുന്നവർക്ക് ആ ഒരു കൈയുടെ അത്രയുമേ ഉണ്ടാവുള്ളൂ ഭവസാഗരം എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഭഗവാൻ ആ കൈ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ പിടിച്ചിരിക്കുന്ന അഭയമുദ്ര എന്താ പറയുന്നത്? ആരാണോ ശരണം പ്രാപിക്കുന്നവർക്ക് അവർക്ക് ഷുവറായിട്ടും ശരണമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇനി ഭഗവാൻ ആത്മാവിനെ പറ്റി പറയാൻ തുടങ്ങുന്നു. 2.13 ദേഹിനോസ്മിൻ യഥാദേഹി ബൈഹാട്ട് ചെയ്യേണ്ടതാണ്. ദേഹിനോസ്മിൻ യഥാദേഹി കൗമാരം യവനം ജര തഥാദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഭഗവാൻ പറയുന്നു, ദേഹിനോസ്മിൻ യഥാദേഹി, എല്ലാവരുടെ ശരീരത്തിലുമുള്ള ആ ദേഹി എന്ന് പറയുന്ന ആത്മാവ്, ദേഹി എന്ന് പറയുന്നത് അസ്മിൻ എല്ലാവരുടെ ശരീരത്തിലും, യഥാദേഹി കൗമാരം യവനം ജര, ഒരു ആത്മാവ്, ഒരു ശരീരം എങ്ങനെയാണ് കൗമാരത്തിൽ കുഞ്ഞായിരിക്കുന്ന സമയത്ത് തൊട്ട് കൗമാരം യവനം ജര, അതിനുശേഷം മരണം, അതുപോലെ ഈസി ആയിട്ട് കടന്നു പോകുന്നത് പോലെ തന്നെയാണ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ധീരസ്തത്രന മുഹ്യതി, ധീരനായിട്ടുള്ള ഒരാൾക്ക്, സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാ ദ്രോണാചാര്യനെയും ഭീഷ്മനെയും ഒക്കെ വധിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാപമുണ്ടാവില്ലേ, അവര് മരിച്ചു പോവില്ലേ എന്നൊക്കെ പറയുന്നതിനാണ് ഭഗവാൻ ഈ തരത്തിൽ പറയുന്നത്. അപ്പം ദേഹിനോസ്മിൻ യഥാദേഹി കൗമാരം യവനം ജര തഥാദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മൾ ഐ ആം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ബോഡി മാത്രമല്ല, ഞാൻ സോളും കൂടിയാണ്, ഞാൻ സോൾ ആണ് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ തെളിയിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മുടെ ഈ കാണുന്ന ഗ്രോസ് ബോഡി, സ്ഥൂല ശരീരം എന്ന് പറയുന്നത്, പുറത്ത് കാണുന്ന ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. എന്തൊക്കെയാണ് പഞ്ചഭൂതം എന്ന് പറയുന്നത്? ഒന്ന് അഗ്നിയാണ്. നമ്മളുടെ ശരീരത്തിൽ അഗ്നിയുണ്ട്, നമ്മുടെ വയറ്റിനകത്ത് അഗ്നിയുണ്ട്. ആ അഗ്നി നമ്മള് കണ്ണിനോടാണ് ഉപമിക്കുന്നത്. കണ്ണിലാണ് നമ്മുടെ അഗ്നി എന്ന് പറയുന്നത്. അപ്പം ഫയർ എന്ന് പറയുന്നത്, അഗ്നി എന്ന് പറയുന്നതും കണ്ണ്, ആ ചൂട് എന്ന് പറയുന്നതും നമ്മളുടെ കണ്ണും കൂടിയാണ്. ആ റിലേഷൻ എന്ന് പറയുന്നത്, വാട്ടർ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ വെള്ളം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിലോടുന്ന ബ്ലഡ് എന്ന് പറയുന്നത് വെള്ളമാണ്. അത് നമ്മൾക്ക് രസമാണ് തരുന്നത്, നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതാണ് വെള്ളം എന്ന് പറയുന്നത്. അപ്പോ നാക്കിനോടാണ് അത് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത്. സ്കൈ എന്ന് പറയുന്നതോ, സ്കൈ ആകാശം എന്ന് പറയുന്നത്, ആകാശം നമ്മളുടെ ശബ്ദമാണ്. ആകാശത്ത് കാണുന്ന ശബ്ദത്തെ പൗരുഷം ദൃശു, ഭഗവാൻ പറയുന്നു ആകാശത്ത് കേൾക്കുന്ന ഏത് ശബ്ദവും ഞാനാണ് എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ കാതുകളോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ആകാശം, ശബ്ദം, കാത് എന്ന് പറയുന്നത്. എയർ എന്ന് പറയുന്നത് വായു എന്ന് പറയുന്നത്, നമ്മൾ ശ്വസിക്കുന്ന വായു, ഉള്ളിലേക്കും പുറത്തേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന 10 തരം പ്രാണനടങ്ങിയ ആ വായു എന്താണ്? നമ്മള് ഇതാണ് സ്പർശം എന്ന് പറയുന്നതാണ് വായു. സ്പർശം എവിടെയാണ്? ത്വക്ക് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് എർത്ത് എന്ന് പറയുന്നത്, എർത്ത് പുണ്യോ ഗന്ധ പൃഥിവ്യാംശ, ഭഗവാൻ പറയുന്നു ഗന്ധം ആണ് ഞാൻ എന്ന് പറയുന്നു.
ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പം ഭൂമി എന്ന് പറയുന്നതിന്റെ ഗന്ധം അപ്പോ നമ്മളുടെ മൂക്കുമായിട്ടാണ് അത് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ സ്ഥൂല ശരീരം ഗ്രോസ് ബോഡി എന്ന് പറയുന്നത് എങ്ങനെയാണ് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്, എങ്ങനെയാണ് അത് കണക്റ്റഡ് ആയിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ ഉള്ളിലുള്ളത് സട്ടിൽ ബോഡി എന്ന് പറയുന്നത്, പുറത്തുള്ളത് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന ഉള്ളിലെ സട്ടിൽ ബോഡിയാണ് മൈൻഡ്, നമ്മുടെ ഫോൾസ് ഈഗോ, ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഉള്ളിലുള്ളത് ബുദ്ധി എന്ന് പറയുന്നതും മനസ്സ് എന്ന് പറയുന്നതും ഞാൻ എന്ന ഭാവവുമാണ് നമ്മൾക്ക് ഫോൾസ് ഈഗോ, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. ഇത്രയും ക്ലിയർ ആയോ? ഇനി നമ്മള് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകുമ്പോൾ ഈ ആത്മാവിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. ആത്മാവിന് പ്രായമാകില്ല. നമ്മള് കുഞ്ഞായിരിക്കുന്നപ്പോൾ തൊട്ട് ബാക്കി പ്രായമായി വേറൊരു ശരീരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴും ആ ആത്മാവിന് യാതൊരു വ്യത്യാസവുമില്ല. സെയിം ഫോമിലാണ് അത് പോകുന്നത്. അതിന് പ്രായമാകില്ല. എത്രയാണ് നമ്മുടെ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്? നമ്മുടെ തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ അതിന്റെ എഡ്ജിന്റെ 1/10,000 ഫ്രാക്ഷൻ ആണ് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പം 1/10,000 മുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 ആയിട്ടുള്ള അത്രയും ചെറുതാണ് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്. ഈ ഹോൾ ബോഡി, എത്ര വലിപ്പമുള്ള ഹോൾ ബോഡിയെ കോൺഷ്യസ് ആക്കുന്നത് ആ ഒരു ആത്മാവാണ്. ധാരാളം ആത്മാവ് നമ്മുടെ ശരീരത്തിലുണ്ട്, പക്ഷേ ഒരു ആത്മാവ് മാത്രമേ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുള്ളൂ. പരമാത്മാവിന്റെ വലിപ്പം എത്രയാണ്? അങ്ങനെയാണെങ്കിൽ പരമാത്മാവ് നമ്മുടെ അങ്കുഷ്ട മാത്രേണ് എന്ന ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ തള്ളവിരലിന്റെ അത്രയുമാണ് പരമാത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് ഭാഗവതത്തില്. അപ്പൊ നമ്മള് എവിടെയാ ആത്മാവിരിക്കുന്നത്? നമ്മളിപ്പോ കാർ ഓടിക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ മാത്രമേ കാർ ഓടിക്കാനായിട്ടുള്ള കൊണ്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത് ആത്മാവ്. പരമാത്മാവിനോട് കൂടി ചേർന്ന് തന്നെ നമ്മുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ പൊസിഷൻ എവിടെയാ? അതുകൊണ്ട് ബ്രെയിൻ ഡെത്ത് കഴിഞ്ഞാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നത് ഡോക്ടേഴ്സ് ഒക്കെ ഹാർട്ട് ബീറ്റ് ഒന്ന് സ്റ്റോപ്പ് ആവാനായിട്ട്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഹരേ കൃഷ്ണ. അപ്പം നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ഇരിക്കുന്നത്? ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഹൃദ്ദേശേ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയില്. 84 lakh സ്പീഷീസ് ആണ് നമ്മുടെ ഓരോ ജീവജാലങ്ങളും. ഈ ഹോൾ യൂണിവേഴ്സിലായിട്ട് 84 lakh സ്പീഷീസ് ഉണ്ട്. സ്പീഷീസ് ആണ്, എണ്ണമല്ല. 84 lakhs ആണ് ഉള്ളത്. ഓരോ തരത്തില് ജലജീവികളും ലാൻഡിൽ ജീവിക്കുന്നവരും വൃക്ഷങ്ങളും കൃമി കീടങ്ങളും മനുഷ്യരും എല്ലാം കൂടി ചേർന്ന് 84 lakh സ്പീഷീസ് ആണ്. അതിൽ 4 lakhs ആണ് മനുഷ്യർ എന്ന് പറയുന്നത്. മനുഷ്യരുടെ എണ്ണമല്ല, മനുഷ്യരുടെ സ്പീഷീസ് എന്ന് പറയുന്നത്. കിന്നരന്മാർ, ഗന്ധർവന്മാർ, വാനരന്മാർ, ഇതെല്ലാം മനുഷ്യരിൽ പെടും. 4 lakh സ്പീഷീസ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മള് എന്താണ് ഒരു കൂട്, ഈ കൂട്ടില് ഈ അമ്മൂമ്മ നിന്നിട്ട് കൂടിനെ മാത്രം പെയിന്റ് അടിക്കുന്ന, കൂട്ടിലുള്ള പക്ഷിക്ക് ഭക്ഷണമൊന്നും കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും ആ പക്ഷി? കുറച്ചു ദിവസം കഴിയുമ്പോൾ ചത്തുപോകും. അതുപോലെ തന്നെയാണ് നമ്മള് ഈ ഗ്രോസ് ബോഡിയെ നമ്മൾ നന്നായിട്ട് അലങ്കരിച്ച്, നമ്മൾ കുളിച്ച് വൃത്തിയാക്കി അലങ്കരിച്ച് നമ്മൾ നല്ല നീറ്റായിട്ട് സൂക്ഷിക്കും. അതേസമയം ഉള്ളിലുള്ള സട്ടിൽ ബോഡി ആകുന്ന നമ്മുടെ ആത്മാവ്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നൊക്കെ പറയുന്നത് ആ സട്ടിൽ ബോഡി ആത്മാവിന് നമ്മൾ എന്താ കൊടുക്കുന്നത്? നമ്മൾ അതിന് ഫുഡ് കൊടുക്കാതിരുന്നാൽ ചൈതന്യം ഇല്ലാതെയാകും. എത്രയോ ആളുകൾ ആത്മാവിനെ കുറിച്ചൊന്നും അറിയാതെ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ തന്നെ വീടുകളിൽ, എല്ലാവരുടെ വീടുകളിലും ഭഗവത്ഗീത ഉണ്ടാകും. പക്ഷെ എത്രയോ ജനറേഷൻസ് ആയിട്ട് ഭഗവത്ഗീത ഉണ്ടാകും. പക്ഷെ ചിലപ്പോ ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടുണ്ടാവില്ല ആരും. നമ്മള് ഭാഗ്യം കൊണ്ട് എത്രയോ ജന്മം, കോടി ജന്മം ചെയ്ത പുണ്യം കൊണ്ടാണ് നമ്മള് ഭഗവത്ഗീത നമ്മൾക്ക് വായിക്കാനും പഠിക്കണം എന്നുള്ള ആ ഒരു ഇതിലേക്ക് ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തിരിക്കുക. നമ്മള് ഭഗവത്ഗീതയെ ചൂസ് ചെയ്യുക അല്ലെങ്കിൽ ഭഗവാനെ ചൂസ് ചെയ്തിരിക്കുക അല്ല, ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മൾ എന്താണ് അതിന് കൊടുക്കേണ്ടത്? നമ്മുടെ ഉപാസനയാണ് അതിന്റെ ഫുഡ് എന്ന് പറയുന്നത്. നമ്മളുടെ ആത്മാവിന് നമ്മൾ എന്താണ് ബലം കൊടുക്കാൻ? ചിലവരൊക്കെ പറയുന്നത് കേൾക്കാം, ഞാൻ വളരെ സെൻസിറ്റീവ് ആണ്, എനിക്ക് വളരെ വിഷമമാണ്, എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാണ് എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് പറയുന്നത്? നമുക്ക് ആത്മീയ ബലമില്ലാത്തത് കൊണ്ടാണ്. അതെങ്ങനെയാ വർദ്ധിപ്പിച്ചു കൊണ്ടുവരേണ്ടത്? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. ആരാണ് മ്യൂട്ട് ചെയ്യാതിരിക്കുന്നത്? പ്ലീസ് ഒന്ന് മ്യൂട്ട് ചെയ്യുക. രതീഷ് പ്രഭുജി ഒന്ന് ശ്രദ്ധിക്കുക പ്ലീസ്.
അപ്പം ഇത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. എന്തുകൊണ്ടാ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നിരിക്കുന്നത് നമ്മൾക്ക്? അത് മഹാമന്ത്രമാണ്. നമ്മള് ഭഗവാൻ മഹേശ്വരൻ പാർവതി ദേവി ചോദിക്കുന്നു, ഭഗവാൻ പറയുന്നു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും പാർവതി ദേവി പറഞ്ഞു, ഞാൻ ഇത് ജപിച്ചിട്ട് വരട്ടെ, സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു പാർവതി ദേവി. അപ്പം ഇത് എനിക്ക് വിശക്കുന്നു, ഇത് തണുത്തു പോവില്ലേ എന്ന് മഹേശ്വരൻ പറഞ്ഞപ്പോഴേക്കും പാർവതി ദേവി ചോദിക്കുന്നു, കേനോ പായന ലഘുന വിഷ്ണു നാമ സഹസ്രകം, എന്താണ് വിഷ്ണു ഇതിന്റെ സഹസ്രനാമം ഒന്ന് ചുരുക്കി ചൊല്ലാൻ എന്താണ് മാർഗം എന്ന് ചോദിച്ചപ്പോഴേക്കും ഭഗവാൻ ശിവൻ പറഞ്ഞു കൊടുക്കുന്നു, ഈ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ. രതീഷ് പ്രഭുജി ഒന്ന് മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. അപ്പം രാമനാമ വരാനനെ എന്ന് പറയുന്നു. അങ്ങനെ ഒരു രാമനാമം മാത്രം മതി നമ്മൾക്ക് 1000 സഹസ്രനാമം ചൊല്ലുന്നതിന്റെ ആ ഒരു ഈക്വൽ ആകാൻ. അങ്ങനെയുള്ള അതില് ഹരേ കൃഷ്ണ മന്ത്രത്തില് നമ്മൾ 4 പ്രാവശ്യം ഹരേ രാമ എന്ന് ചൊല്ലുന്നുണ്ട്, രാമ രാമ എന്ന് ചൊല്ലുന്നുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണ്? അപ്പം മഹാമന്ത്രമായില്ലേ അത്. നമ്മൾ 4 പ്രാവശ്യം സഹസ്രനാമം ചൊല്ലിയ ഫലമായി. ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയെ സ്തുതിക്കുകയാണ് നമ്മള്, കൃഷ്ണനെ സേവിക്കാനുള്ള ഒരു ചാൻസ് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ കൃഷ്ണ എന്നും 4 പ്രാവശ്യം നമ്മൾ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മളോട് ചൊല്ലാൻ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് ഇത് നമ്മൾക്ക് അതിന് റൂൾസ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമ്മള് കുളിച്ചിട്ടില്ല ഒന്നും അതിന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതാണ് നമ്മളുടെ ഉപാസനയ്ക്ക് ഒരു മന്ത്രമായിട്ട് നമ്മൾക്ക് ആചാര്യന്മാര് തന്നിരിക്കുന്നത്. ഇപ്പം ഈ സ്കൂട്ടറിൽ, ചെറിയ സ്കൂട്ടറിൽ ഇരിക്കുന്ന കുഞ്ഞെന്ന് പറയുന്നതും സൈക്കിളില് കുറച്ച് വലുതാവുമ്പോ സൈക്കിള് വാങ്ങിച്ചു കൊടുത്തു, അതിനേക്കാളും വലുതാവുമ്പോ ബൈക്ക് വാങ്ങിച്ചു, അതുപോലെ തന്നെയാണ് നമ്മളും. എന്താണ്, നമ്മളെ ആള് മാറുന്നില്ല, നമ്മളുടെ രൂപം ഭാവം മാത്രമേ മാറുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു രതീഷ് പ്രഭുജി ഒന്ന് മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. അപ്പൊ നമ്മള് 84 ലാക്ക് സ്പീഷീസിലേക്ക് നമ്മൾ എങ്ങനെ പോയാലും നമ്മളുടെ ആത്മാവിന് യാതൊരു വ്യത്യാസവും വരുന്നില്ല. അതിന് ആർക്കും യാതൊരു ദ്രോഹവും അതിന് നമ്മൾക്ക് യാതൊരു രീതിയിലും അതിനെ നശിപ്പിക്കാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. 84 ലാക്ക് സ്പീഷീസിലും സെയിം ആത്മാവാണ്, സെയിം രൂപത്തിലുള്ള ആത്മാവിനെ കഷ്ണമാക്കിയിട്ടല്ല കൊടുത്തിരിക്കുന്നത്. ഓരോന്നും ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതാണ് ആത്മാവ് എന്ന് പറയുന്നത് 84 ലാക്ക് സ്പീഷീസിലും. അതുകൊണ്ടാണ് നമ്മളുടെ സിബ്ലിങ്സ് ആയിട്ട് വരും ബാക്കിയുള്ള ഇത് ആനിമൽസും ഒക്കെ. അതുകൊണ്ടാണ് നമ്മൾ വെജിറ്റേറിയനിസം പറയുന്നത്. പ്രഭുജി പ്ലീസ്. ഹരേ കൃഷ്ണ പ്രഭുജി മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ അൺമ്യൂട്ട് എന്തിനാ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം നമ്മള് അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മള് വെജിറ്റേറിയനിസം പറയുന്നത്. വെജിറ്റേറിയൻ ആയിരിക്കണം എന്ന്. നമ്മളെ പോലെ തന്നെയാണ് കൃമിക്കുള്ളിലും ഒരു കീടത്തിനുള്ളിലും വേറൊരു ജീവിയുടെ ഉള്ളിലും സെയിം ആത്മാവാണ് ഇരിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നു, മാത്ര സ്പർശാസ്തു കൗന്തെയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ തം സ്ഥിതിക്ഷസ്വ ഭാരത. ഭഗവാൻ പറയുന്നു, മാത്രാ സ്പർശാസ്തു കൗന്തെയ, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ, കൗന്തെയ എന്ന് പറഞ്ഞാൽ കുന്തിപുത്ര എന്ന അർത്ഥം. സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ അത്രേ. നമ്മള് വേണം എന്ന് വെച്ചിട്ടുണ്ടാക്കുന്നതല്ല സുഖദുഃഖങ്ങൾ. അത് മഞ്ഞുകാലം മാറി വീണ്ടും വേനൽക്കാലം വന്നു, അതിനുശേഷം മഴക്കാലം വരുന്നത് പോലെ തന്നെയാണ്. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. നമ്മളുടെ സെൻസസ് ആണ് സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. എന്തുകൊണ്ടാ പറയുന്നത്? ഇപ്പം അർജുനൻ സാഡ് ആയിട്ട് വന്നിരിക്കുന്നു, അതുകൊണ്ടാണ് അർജുനനോട് പറയുന്നത്. അത് താനെ വരുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. മാത്ര സ്പർശാസ്തു കൗന്തെയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ താം സ്ഥിതിക്ഷസ്വ ഭാരത. പഠിക്കേണ്ട ശ്ലോകമാണ്. നമ്മള് സുഖവും ദുഃഖവും നമ്മൾ എന്താ ചെയ്യുക? കുറച്ചൊന്നൊരു കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആകെപ്പാടെ വെപ്രാളമായി, പൈപ്പിലെ വെള്ളം
വെള്ളമില്ലെങ്കിൽ ടെൻഷനായി. ഭഗവാൻ എന്താ പറയുന്നത്? സുഖദുഃഖങ്ങൾ ഒരാള് വളരെ സമചിത്തതയോടെ അനുഭവിക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഈ വൃക്ഷം ഓരോ ഋതുവിലും ഓരോ രീതിയിൽ ഇരിക്കുന്നത് പോലെ തന്നെയാണ് നമ്മള് സുഖവും ദുഃഖവും. എന്തുകൊണ്ടാ? ചീത്തയും നല്ലതുമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ സുഖ ദുഃഖ സമ്മിശ്രമായിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള ലൈഫാണ് നമ്മൾക്ക് കിട്ടുക. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾക്ക് ഇത് വന്നും പോയിക്കൊണ്ടിരിക്കും. നമ്മള് അറിയാം, നമ്മൾക്ക് നമ്മൾ ചെയ്ത കർമ്മം നമ്മള് അനുഭവിക്കുക തന്നെ വേണം. ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാ വാനഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഭഗവാൻ ആത്മാവിനെ കുറിച്ച് വീണ്ടും പറയുന്നത് ന ജായതേ മ്രിയതേ വാ കദാചിത്. ഒരിക്കലും ആത്മാവിന് ജനന മരണങ്ങളില്ലാതെ ജനിച്ചു വന്നതല്ല, അത് മരിക്കുകയുമില്ല. അത് ജസ്റ്റ് ഒരു ബോഡിയിൽ നിന്ന് വേറൊരു ബോഡിയിലേക്ക് കാറ്റിലെ പുഷ്പത്തിന്റെ സ്മെല്ല് പോകുന്നത് പോലെ എന്ന ഭഗവാൻ പറയുന്നത്. നായം ഭൂത്വ, അത് ഭൂതകാലത്തിൽ ഉണ്ടായിട്ടില്ല. ഭവിത, ഉണ്ടാവുകയുമില്ല. വാനഭൂയ, അത് ഇനി ഉണ്ടാവുകയുമില്ല. അത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്. അജോ, അജൻ എന്ന് പറഞ്ഞാൽ പിറവിയില്ലാത്തവൻ, ജനിച്ചിട്ടില്ലാത്തവൻ, നിത്യനാണ്. അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ശാശ്വതോയം, ശാശ്വതനാണത്. പുരാണോ, പുരാതനനുമാണ്. ന ഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ന ജായതേ മ്രിയതേ വാ കദാചിൻ, അത് മരണമില്ല, ജനനവുമില്ല, അതിന് മരണവുമില്ല. അത് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യ മാനേ ശരീരേ, അതിന് പിറവിയില്ലാത്തതാണ്, പ്രാചീനനാണ്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി കൃഷ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. നമ്മള് ഒരു ഡ്രസ്സ് മുഷിയുമ്പോ നമ്മളത് മാറി വേറൊരു ഡ്രസ്സ് ഉടുക്കുന്നത് പോലെ തന്നെയാണ്. വാസാംസി ജീർണാനി, ജീർണിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മൾ എങ്ങനെയാണോ മാറ്റുന്നത് അത്രയും ഈസി പ്രോസസ് ആണ്. ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരം എടുക്കാനായിട്ട് നവാനി ദേഹി, അത് ശരീരം എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, ഒരു കുഞ്ഞെങ്ങനെയാ മരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ഒരാള് യൂത്ത് ആയിട്ടുള്ള ഒരാൾ ആക്സിഡന്റിൽ എങ്ങനെയാ മരിച്ചു പോകുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കും. അത് അവരുടെ പ്രാരബ്ധ കർമ്മം കൊണ്ടാണ്. അവർക്ക് അത്രയേ ഈ ജന്മത്തിൽ അത്രയേ അവർക്ക് കർമ്മമുള്ളൂ. അതുകൊണ്ടാണ് അവര് മരിച്ചു പോകുന്നത്. കഴിഞ്ഞ ജന്മത്തിന്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എത്രയോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യവും പാപവും എല്ലാം അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരീരമെടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഷുവറായിട്ടും നമ്മൾ അനുഭവിച്ച് തീരുമ്പോ, അതിന്റെ ആ കോട്ട തീരുമ്പോ നമ്മൾ തിരിച്ചു പോകും. അപ്പൊ ഡ്രസ്സ് മാറുന്നത് പോലെ തന്നെ ഈസി ആയതാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയം ദ്യാപോ ന ശോഷയതി മാരുതഃ. നൈനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രങ്ങൾ കൊണ്ട്, ആയുധങ്ങൾ കൊണ്ട് അതിനെ മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല. നൈനം ദഹതി പാവകഃ, അഗ്നിക്ക് അതിനെ ദഹിപ്പിക്കാൻ സാധിക്കില്ല. ന ചൈനം ക്ലേദയം ദ്യാപോ, ആപോ എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തിന് അതിനെ നനയ്ക്കാൻ സാധിക്കില്ല. ന ശോഷയതി മാരുതഃ, ഓരോരോ ഇതിന് കാറ്റിന് അതിനെ ശോഷിപ്പിക്കാൻ സാധിക്കില്ല. ഭഗവാൻ എത്രയാ പറഞ്ഞിരിക്കുന്നത്. നമ്മള് ഓൾമോസ്റ്റ് ബൈഹാർട്ട് ചെയ്ത് ഒന്നും കൂടി വായിക്കുക, മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് വായിക്കുക. അപ്പൊ കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് മനസ്സിലാകും. ജസ്റ്റ് കേൾക്കുക. ഇപ്പൊ മനസ്സിലാവാത്തത് എഴുതിയെടുക്കണം എന്നൊന്നുമില്ല. യൂട്യൂബ് വീഡിയോസ് അയക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് എഴുതിയെടുക്കാം നമുക്ക്. ഇപ്പൊ ജസ്റ്റ് കേൾക്കുക. എപ്പോഴും നമ്മൾ ഭഗവത്ഗീത ബുക്കിൽ എഴുതരുത്, നമ്മൾ ഭഗവത്ഗീത ടെക്സ്റ്റിൽ എഴുതരുത്. ഒരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ പേപ്പേഴ്സ് വെക്കുക, പെന്ന് വെച്ചിട്ട് എഴുതുക. ഓക്കെ, ടെക്സ്റ്റിൽ ഒരിക്കലും മാർക്ക് ചെയ്യരുത്. അപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, ഗ്രോസ് ബോഡി എന്ന് പറയുന്നത് മാത്രമാണ് നശിച്ചു പോകുന്നത്. അതിൻ്റെ ഉള്ളിലെ സട്ടിൽ ബോഡി അതുപോലെയാണ് അത് പോകുന്നത്. മനസ്സും ഫാൾസ് ഈഗോ എന്ന് പറയുന്നതും നമ്മളുടെ ഈ മൈൻഡ് ഇന്റലിജൻസ് ആൻഡ് ഫാൾസ് ഈഗോ, ഇത് മൂന്നും കൂടിയാണ് ആത്മാവിന്റെ കൂടെ പോകുന്നത്. ആത്മാവും പരമാത്മാവും കൂടി പോകുമ്പോൾ ജാതസ്ഥിതി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ. അതുകൊണ്ടാണ് ഇപ്പൊ ജനിച്ചതേ ഉള്ള ഒരു കുഞ്ഞെങ്കിൽ പോലും അതെങ്ങനെയാ അമ്മയുടെ പാല് കുടിക്കുന്നത്, അതിനറിയാം. അത് എങ്ങനെയാണ്, എത്രയോ ജന്മങ്ങളിൽ ശീലിച്ചതാണ്. അതുപോലെ തന്നെ ചിലവർക്ക് ചെറിയ കുട്ടികളൊക്കെ നമ്മളിപ്പോ പാട്ട് പാടണോ എന്നൊക്കെ പറയും. അതൊക്കെ എങ്ങനെയാ, പണ്ടത്തെ അതിന് മുൻപുള്ള ജന്മത്തിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ജന്മത്തിലെ ആ മൈൻഡ് ഇന്റലിജൻസ് ഒക്കെ കൊണ്ട് വന്നത് കൊണ്ടാണ്. ജാതസ്ഥിതി ധ്രുവോ മൃത്യു, ജനിച്ചവനൊരിക്കൽ മരണം
പെർമനന്റ് ആയിട്ടുള്ളത് തന്നെയാണ്. ധ്രുവം ജന്മാമൃതസ്യ ച, മരിച്ചവന് ജനനവുമുണ്ട്. തസ്മാത് പരിഹാര്യത്തെ, പരിഹാരമായിട്ടുള്ള പരിഹാരമില്ലാത്ത ഈ കാര്യത്തിൽ നത്വം ശോചിതവും അർഹസി, നീ അതിനെ കുറിച്ച് വ്യസനിക്കേണ്ടതില്ല. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുകയും ചെയ്യും. അപ്പം മരിച്ചവന് വീണ്ടും ജനനവുമുണ്ട്. അപ്പൊ നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല, മനുഷ്യനായി തന്നെ ജനിക്കണം എന്നില്ല. നമ്മൾ ഏതെങ്കിലും കൃമി കീടമായിട്ടോ എന്തെങ്കിലുമായിട്ട് നമ്മൾ ജനിക്കാം. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്നത് ലൈഫ് ജാക്കറ്റ് ആണ്. അപ്പൊ ലൈഫ് ജാക്കറ്റിനെ മാത്രം നമ്മൾ രക്ഷിച്ചാൽ, ഒരാൾ വെള്ളത്തിൽ വീണിരിക്കുന്നു, ലൈഫ് ജാക്കറ്റ് മാത്രം രക്ഷിച്ചാൽ എങ്ങനെയിരിക്കും? ആ ആള് മരിച്ചു പോവുകയുള്ളൂ. അതുപോലെയാണ് നമ്മൾ നമ്മളുടെ ശരീരത്തെ മാത്രം സൂക്ഷിച്ചുകൊണ്ട് അതിനെ അലങ്കരിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഉള്ളിലുള്ള സട്ടിൽ ബോഡിയെ, നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഉപാസന ചെയ്തുകൊണ്ട് നമ്മൾ അതിനെ ചൈതന്യവത്താക്കി കൊണ്ടുവരേണ്ടത്, പോസിറ്റീവ് ആക്കി കൊണ്ടുവരേണ്ടത്. നമ്മൾക്ക് ഈ ജന്മം എന്ന് പറയുന്നത് ലാസ്റ്റ് ജന്മമായിരിക്കണം. ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എങ്ങനെയിരിക്കണം എന്ന് ഭാഗവതത്തിൽ പറയുന്നു. ഇനി ഒരു അമ്മയുടെ വയറ്റിലേക്ക് ആ കുഞ്ഞ് പോകരുത് എന്നുള്ള രീതിയിൽ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന ആ അമ്മയാണ് ശരിയായ അമ്മ അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ദേഹീനിത്യം അവധ്യോയം, ഉപാസനയുടെ വഴിയാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുക്കുമ്പോൾ ഉപാസന എങ്ങനെയാണ് എന്നുള്ളതാണ് സെക്കൻഡ് ലെസൺ തൊട്ട് നമ്മൾ പഠിക്കുക. ദേഹി നിത്യം അവധ്യോയം, ദേഹേ സർവസ്യ ഭാരത, തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി എന്ന് പറയുന്ന ആത്മാവ് അനശ്വരനാണ്, നിത്യം അവധ്യോയം, അതിനെ കൊല്ലാൻ സാധിക്കില്ല, അവധ്യനാണ്. ദേഹേ സർവസ്യ ഭാരത, ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്ന ആ കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന ആ ആത്മാവ്. തസ്മാത് സർവാണി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളിലും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. ഭീഷ്മാചാര്യനെയും ദ്രോണാചാര്യനെയും കൗരവരെയും ഒക്കെ കൊല്ലുന്നത് കൊണ്ടുള്ള വിഷമം നിനക്കുണ്ടാവണ്ട എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മളുടെ സട്ടിൽ ബോഡി എന്ന് പറയുന്നത് നമ്മളുടെ ഉപാസന ചെയ്യുമ്പോഴാണ് അതിന് ജസ്റ്റ് ഇത്രയുമേ ഉള്ളൂ. അത് ഒരു 1/10,000 ഫ്രാക്ഷൻ ആണ് നമ്മുടെ തലമുടിയുടെ. അതിനെ കോൺഷ്യസ് ആയിട്ട് നമ്മുടെ ഹോൾ ബോഡിയിൽ, ഹൃദയത്തിലായിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കാലിൽ ഒരു മുള്ളു കണ്ടാൽ നമ്മൾക്ക് അറിയാം, അത്രയും അത് വ്യാപിച്ചിരിക്കുന്നു കോൺഷ്യസ്നെസ്. ഓരോ രോമകൂപത്തിലും അത് വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ആ ഓരോ രോമകൂപത്തിലും നമ്മൾ കൃഷ്ണനെ കൊണ്ടുവരിക എന്നുള്ളതാണ് കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ എല്ലാ ചലനങ്ങളിലും എന്തു ചെയ്യുമ്പോഴും നമ്മൾ ഭഗവാൻ തന്നിരിക്കുന്ന ശ്വാസമാണ് നമ്മളുടെ. അപ്പം ആ ശ്വാസം എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ഒരു തലമുടി താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് തിരിച്ചു വെക്കാൻ പറ്റില്ല. ഒരു ശ്വാസം പോയി കഴിഞ്ഞാൽ അതിനെ തിരിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മള് ഭഗവാനിൽ സമർപ്പിക്കുക എന്ന് പറയുന്നത്. ഓരോ സെക്കൻഡും ഭഗവാൻ തന്നിട്ടുള്ളത് മാത്രമേ നമ്മൾക്കുള്ളൂ. ഹതോവാ പ്രാപ്സ്യസി സ്വർഗം, ഭഗവാൻ പറയുന്നു രണ്ടാമത്തെ ലെസണിൽ തന്നെ, എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. ഹതോവാ പ്രാപ്സ്യസി സ്വർഗം, മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം കിട്ടും. വീരസ്വർഗമാണ്, ആത്മാഹുതിയാണ്. നമ്മളുടെ ജന്മഭൂമിക്ക് വേണ്ടിയിട്ട് നമ്മൾ മരിക്കുമ്പോ ആത്മാഹുതി എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവാണ് ആഹുതിയായിട്ട് കൊടുക്കുന്നത് ഇതിന്, രാജ്യത്തിന്. അതുകൊണ്ടാണ് അവർക്ക് വീരസ്വർഗം എന്ന് പറയുന്നത്, വീരചരമം എന്നൊക്കെ പറയുന്നത്. ജിത്വാ ഭോക്ഷ്യസേ മഹീം, ജയിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ രാജ്യം ഭരിക്കാം. തസ്മാത് ഉത്തിഷ്ഠ കൗന്ദയ, അതുകൊണ്ട് എഴുന്നേൽക്കൂ കൗന്ദയ, യുദ്ധായ കൃതനിശ്ചയഃ, യുദ്ധം ചെയ്യും എന്ന് തീരുമാനിച്ചുകൊണ്ട് എഴുന്നേൽക്കൂ. മരിച്ചു പോയാൽ നിനക്ക് വീരസ്വർഗം കിട്ടും. അതല്ലെങ്കിൽ വിജയം നേടി നീ സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. സുഖദുഃഖേ സമേ കൃത്വ, ഒരുപോലെ കാണുക സുഖത്തെയും ദുഃഖത്തെയും, ലാഭത്തെയും പരാജയത്തെയും, നഷ്ടത്തെയും ലാഭത്തെയും നഷ്ടത്തെയും, ജയത്തെയും പരാജയത്തെയും ഒരുപോലെ കാണുക. തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമുണ്ടാകില്ല. നമ്മുടെ കർത്തവ്യം എന്ന ഇതിനു വേണ്ടി മാത്രം ചെയ്യുക. ക്ഷത്രിയനാണ് അർജുനൻ, ക്ഷത്രിയന് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് തന്റെ കർത്തവ്യം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ശ്ലോകാണ് 2.14. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായിതേ മഹതോ ഭയാത്.
നേഹാഭിക്രമനാശോസ്തി. ഈ ഉദ്യമത്തിൽ, ഈ ചെയ്യുന്ന കാര്യത്തിൽ നിനക്ക് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കാനില്ല. നീ ഭഗവാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക, കർത്തവ്യം എന്ന ബോധത്തോടു കൂടി ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നത്. പ്രത്യവായോ ന വിദ്യതേ, അതില് നഷ്ടമില്ല. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ, കുറച്ചാണെങ്കിലും നമ്മൾ ധർമ്മം ചെയ്യുമ്പോൾ ത്രായുതേ മാതോഭയാത്, വലിയ വലിയ ഡേഞ്ചേഴ്സിൽ നിന്നും അത് നമ്മളെ രക്ഷിക്കും. ഏതെങ്കിലും ജന്മത്തിൽ നമ്മൾ കാർത്തിക ദീപം കൊളുത്തിയിട്ടുണ്ടാകും, ഏതെങ്കിലും ജന്മത്തിൽ നമ്മൾ നെയ്ദീപം കൊളുത്തിയിട്ടുണ്ടാകും ഭഗവാന്റെ മുൻപിൽ. അതൊക്കെ കൊണ്ടാണ് നമ്മളിപ്പോ ഭഗവാന്റെ ഭഗവത്ഗീത എന്ന് പറയുന്നത് കേൾക്കാൻ തന്നെയുള്ള പുണ്യം കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഏത് ജന്മത്തിലാണെങ്കിലും ഒരു ദീപം കൊളുത്തിയിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായിതേ മഹതോഭയാദിത്തിലെ സ്റ്റോറി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അണ്ണാറ കുഞ്ഞിനും തന്നാലായത് എന്ന് ശ്രീരാമചന്ദ്രൻ പറയുന്നത് സേതുബന്ധനത്തിന്റെ സമയത്ത്, രാമായണത്തിലെ സ്റ്റോറിയാണ്. സേതുബന്ധനത്തിന്റെ സമയത്ത് ഹനുമാൻ സ്വാമിയൊക്കെ വലിയ വലിയ കല്ലുകളൊക്കെ കൊണ്ടുവന്നിടുമ്പോ അണ്ണാൻ കുഞ്ഞ് എന്താ ചെയ്തത്? ചരലിൽ കിടന്നു ഉരുണ്ടു. എന്നിട്ട് അത് കൊണ്ടുപോയി അവിടെ ഇത് സേതുബന്ധനത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് ഹനുമാൻ സ്വാമിക്ക് ദേഷ്യം വന്നിട്ട് ഹനുമാൻ സ്വാമി വാലിലെടുത്തിട്ട് ഒരേറ് കൊടുത്തു. ശ്രീരാമചന്ദ്രന്റെ കയ്യിൽ തന്നെ പോയി വീണു അത്. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു അത് തന്റെ ധർമ്മമാണ് ചെയ്യുന്നത്, അതിനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തലോടി. അപ്പം സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായിതേ മഹതോ ഭയാ. സ്വന്തം കർമ്മം എന്ന് പറയുന്നത്, ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ധർമ്മം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്താണോ അതെല്ലാം ധർമ്മമാണ്. ഇപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നത് കംപ്ലീറ്റ് നമ്മള് ധർമ്മം തന്നെയാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയ മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇതിലെ ചെറിയ എലിക്കുഞ്ഞിന്റെ സ്റ്റോറി കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. നമ്മള് പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ആ എലിക്കുഞ്ഞ് ചെറിയൊരു ചെറിപ്പഴം കിട്ടി അതിങ്ങനെ കടിച്ചു തിന്നുകൊണ്ട് ഇങ്ങനെ നടന്നു. അത് തീർന്നു പോയി. ഒരു അമ്പലത്തിന്റെ മുൻപിലെത്തിയപ്പോഴേക്കും ചെറിയൊരു അമ്പലം, ലൈറ്റ് ഒന്നും ഇല്ലാത്ത ചിരാഗ് മാത്രം കത്തിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു അമ്പലത്തിലെത്തിയത്. എന്നിട്ട് തീർന്നപ്പോഴേക്കും അതിന് ഈ ദീപം കണ്ടപ്പോഴേക്കും അത് ചെറിയാണ് എന്ന് തോന്നി. വേഗം പോയിട്ട് അത് കടിച്ചെടുക്കാൻ നോക്കിയപ്പോഴേക്കും അതിന്റെ ആ തിരിയും അതിനുള്ളിൽ ഉണ്ടായിരുന്ന എണ്ണയോ നെയ്യോ ഒക്കെ കൂടി അതിന്റെ ദേഹത്തേക്ക് വീണു. അതിന് ബേണായി അത് പൊള്ളാൻ തുടങ്ങിയപ്പോഴേക്കും ആ എലി കുഞ്ഞിങ്ങനെ കിടന്നിട്ട് ഉരുണ്ടപ്പോഴേക്കും ഭഗവാൻ എന്താ വിചാരിക്കുന്നത്? ഇത് തന്നെ ആരതി ഒഴിയുകയാണ്, അല്ലെങ്കിൽ ശയന പ്രദക്ഷിണം നടത്തുകയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് അതിന് മോക്ഷം കൊടുത്തു. ഇപ്പൊ ത്രായതേ മഹതോ ഭയാ, കുറച്ചാണെങ്കിലും സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാൻ. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരുനന്ദന്. നമ്മള് ഭഗവാനിൽ ഉറച്ച ബുദ്ധി എന്ന് പറയുന്നതാണ് വ്യവസായാത്മിക ബുദ്ധി. അത് ഒന്ന് മാത്രമേ ഉള്ളൂ കുരുനന്ദന. ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ബഹുശാഖകളാണ് ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി. അവര് ഇന്ന് ശിവന്റെ അമ്പലത്തിൽ പോകും, നാളെ ദേവീക്ഷേത്രത്തിൽ പോകും, മറ്റന്നാള് വേറെ ഏതെങ്കിലും ധർമ്മത്തിലേക്ക് പോകും. നമ്മള് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവര് ഓടി നടക്കുന്നത്. അതേസമയം കൃഷ്ണനിൽ ഭക്തിയുള്ളവർ അല്ലെങ്കിൽ ഭഗവാനിൽ ഭക്തിയുള്ളവർ അവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവർക്കറിയാം ഭഗവാൻ നമ്മളെ രക്ഷിച്ചു കൊള്ളും എന്നുള്ള ആ ദൃഢവിശ്വാസം അവർക്കുണ്ട്. ഇത്രയും ഈ ഒഡീഷന് പോയ സമയത്ത് എനിക്ക് പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു എന്ന് പറഞ്ഞ അർജുനൻ, അതുപോലെ കറങ്ങുന്ന മീനിന്റെ കണ്ണ് വെള്ളത്തിൽ നോക്കി ആ റിഫ്ലക്ഷൻ നോക്കിയിട്ടാണ് അമ്പെയ്തിട്ടത്. അത്രയും ഫോക്കസ് ഉള്ള ആ അർജുനനാണ് ഇപ്പോ ബിവേർഡ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യനല്ല അർജുനൻ എന്ന് പറയുന്നത്, ഓർഡിനറി മാൻ അല്ല. എന്നാൽ പോലും ഭോഗൈശ്വര്യ പ്രസക്താനം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ ന വിധീയതേ. ഭഗവാൻ പറയുന്നു ഭോഗൈശ്വര്യ പ്രസക്താനം, ഭോഗൈശ്വര്യത്തിലും നമ്മളിപ്പോ കാണുന്ന കാറ് വേണം, വലിയ വലിയ വീട് വേണം, ഇങ്ങനെയൊക്കെ പറയുന്ന സുഖാനുഭവങ്ങളിൽ അതിലൊക്കെ അത്യാസക്തരായവർക്ക് ഭഗവാന്റെ വ്യവസായാത്മിക ബുദ്ധി, ഭഗവാനിൽ തന്നെ ഉറച്ച ബുദ്ധി ഉണ്ടാവില്ല. സമാധോന വിധീയതേ, നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അവർക്ക് എന്താണ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ട് എവിടെ പോയാലാണ് കിട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഭഗവാൻ പറയുന്നു നമ്മളുടെ ആധ്യാത്മിക ജീവിതത്തിന് എന്താണ് തടസ്സമായിട്ടുള്ളത്? നമ്മളുടെ തന്നെ മനസ്സാണ്. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ
സംഘാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോ വിജായതേ ധ്യായതോ വിഷയാൻ പുംസഃ. വിഷയ സുഖങ്ങളെ പറ്റി നമ്മളിപ്പോ പറഞ്ഞ കണ്ണ്, മൂക്ക്, ചെവി, ഈ സ്പർശം, ഇതുപോലെ ജിഹ്വ. ഏറ്റവും ടഫ് എന്ന് പറയുന്നത് നാക്കിനെ ജയിക്കാനാണ്, നാവിനെ ജയിക്കാൻ. ടേസ്റ്റ് ആണെങ്കിലും അതെ, നമ്മളുടെ ടോക്സ് ആണെങ്കിലും അതെ. അപ്പൊ ധ്യായതോ വിഷയാൻ പുംസഃ, വിഷയങ്ങളെ പറ്റി ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് സംഘത്തേഷുപജായതേ, അതിൽ തന്നെ ആസക്തി ഉണ്ടാകുന്നു. ഇനിയും വേണം എന്നുള്ളത്, ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് വേണം എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് എന്തുണ്ടാകുന്നു? സംഘാത് സഞ്ജായതേ കാമ, കാമം ഉണ്ടാകുന്നു, അടക്കാനാകാത്ത ആഗ്രഹം, ആസക്തി. കാമ ക്രോധോ വിജായതേ, അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴോ നമുക്ക് അതിൽ നിന്ന് ക്രോധം ഉണ്ടാകുന്നു. മോളിലൊക്കെ പോകുമ്പോൾ നമ്മളെ കണ്ടിട്ടുണ്ട്, കൊച്ചുകുട്ടികളൊക്കെ നിലത്ത് കിടന്ന് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉപദ്രവിക്കുന്നത് അച്ഛനമ്മമാരെയൊക്കെ. എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തത്. ധ്യായതോ വിഷയാൻ പുംസഃ സംഘത്തേഷു ഉപജായതേ സംഘാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോ വിജായതേ. ഇത്ര കിട്ടിയാലും ഭോഗൈശ്വര്യ പ്രസക്താനം തയാപഹൃത ചെയ്തം, അവർക്ക് മതി വരില്ല ഭോഗൈശ്വര്യങ്ങളിൽ ഡീപ്പായിട്ട് പോയവർക്ക്. അതിനുശേഷം എന്തുണ്ടാവുന്നു? ക്രോധം വന്നു കഴിഞ്ഞാൽ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ അതില് സമ്മോഹം ഉണ്ടാകുന്നു. ഏതാണ് ശരി ഏതാണ് തെറ്റ് മറന്നു പോകുന്നു. ഇപ്പൊ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരാള് നമ്മളോട് എന്തെങ്കിലുമൊക്കെ എത്രയോ വർഷം മുമ്പ് ചെയ്തതായിരിക്കും, പക്ഷെ നമ്മൾ ഇന്നും അതൊക്കെ പറഞ്ഞിട്ട് ഹസ്ബൻഡിന്റെ വീട്ടുകാർ അത് ചെയ്തു ഇത് ചെയ്തു നമ്മള് ബഹളം ഉണ്ടാക്കാറില്ലേ? ഓർമ്മപ്പിഴ. അതുവരെ ഹസ്ബൻഡ് എന്തൊക്കെ നല്ലത് ചെയ്താലും നമ്മൾ അതൊക്കെ മറന്നു പോകും. ആ സമയത്ത് അതിൽ നിന്ന് ഓർമ്മപ്പിഴ ഉണ്ടാകുന്നു. അപ്പൊ നല്ലത് ചെയ്തതൊക്കെ നമ്മൾ മറന്നു പോകും. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകുന്നു. തോന്നുന്നത് ബാഡ് വേർഡ്സ് ഒക്കെ നമ്മൾ പറയും. ബുദ്ധിനാശ പ്രണശ്യതി, വീണ്ടും നമ്മൾ ബുദ്ധിനാശം കൊണ്ട് നമ്മൾ നാശം പ്രാപിക്കുന്നു. പ്രണശ്യതി, നശിച്ചു പോകുന്നു. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. നമ്മളുടെ കാമ ക്രോധ മോഹ മത മാത്സര്യങ്ങളൊക്കെ കൂടി ചേർന്ന് നമ്മളുടെ തല എന്ന് പറയുന്നത്, നമ്മളുടെ ഫീലിങ്സ് ഒക്കെ എന്തായിട്ട് മാറിയിരിക്കണോ? കുക്കർ പോലെ ആയിരിക്കണോ? എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടത്? സ്ഥിതപ്രജ്ഞനാകുക എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഭഗവാൻ എന്താ പറയുന്നത്? രാഗദ്വേഷ വിമുക്തൈസ്തു, രാഗദ്വേഷം നമ്മൾക്ക് ഇഷ്ടമില്ലാത്തതും ഇഷ്ടമുള്ളതുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മോചിതനായി വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ, നമ്മളുടെ വിഷയങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആൾക്ക്, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആൾക്ക് ആത്മാശേർ വിധേയാത്മാ പ്രസാദം അധികച്ചതി, ഭഗവാന്റെ കാരുണ്യം കൺട്രോൾ ചെയ്യുന്ന ആൾക്കാണ് ലഭിക്കുക. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അല്ലാതെ ലൈഫ് ഫുള്ളസ്റ്റ് ആയിട്ട് ലൈഫ് ലിവ് ദ ഫുള്ളസ്റ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ചെയ്യുന്ന ആൾക്കല്ല കിട്ടുക. കൺട്രോൾ ചെയ്യുന്ന ആൾക്കാണ് നമ്മളുടെ ആചാര്യന്മാരൊക്കെ. ആ രീതിയിലുള്ള സ്ഥിതപ്രജ്ഞന്മാരാണ്. എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് അവർ കാണിച്ചു തന്നു. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തി അശാന്തസ്യ കുത സുഖം. അശാന്തിയുള്ളവന് എവിടെന്നാണ് സുഖം എന്ന് പറയുന്നത്? ഭഗവാനുമായിട്ട്. നാസ്തി ബുദ്ധിരയുക്തസ്യ, യുക്ത എന്ന് പറഞ്ഞ വേർഡ് എന്താണ്? ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയവർക്ക്. അല്ലെങ്കിൽ നചായുക്തസ്യ ഭാവന, കണക്റ്റഡ് അല്ലെങ്കിൽ നചാഭാവയത ശാന്തി, ശാന്തി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല, ബുദ്ധിയും ദിവ്യമായിട്ടിരിക്കില്ല. നമ്മള് ഇതായിരിക്കും, താഴേക്കാണ് പോവുക. നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് എന്താണ്? വെള്ളം പോലെയാണ്. വെള്ളം എപ്പോഴും താഴേക്കാണ് ഒഴുകുക. അതുപോലെ മനസ്സ് എപ്പോഴും താഴേക്കാണ് പോവുക. മുകളിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളത്തിനാണെങ്കിലും മുകളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു മോട്ടോർ ഫിറ്റ് ചെയ്യും നമ്മൾ. എന്നിട്ടാണ് അതിനെ, ആ ഫോഴ്സ് കൊണ്ടാണ് നമ്മൾക്ക് അതിനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക. അതുപോലെയാണ് മന്ത്രം എന്ന് പറയുന്ന മോട്ടോറാണ് നമ്മൾക്ക് ആചാര്യന്മാരെ തന്നിരിക്കുന്നത്, മനസ്സിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ, അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇപ്പൊ ഫസ്റ്റ് ലെവൽ എത്തിയിരിക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും ഇന്ന് സെക്കൻഡ് ഡേ ആണ്. ഇന്ന് തൊട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട് ശീലിക്കുക. അറ്റ്ലീസ്റ്റ് 108 മന്ത്രം 108 പ്രാവശ്യമെങ്കിലും ചൊല്ലാനായിട്ട് ശ്രമിക്കുക. എന്തുകൊണ്ടാ? നമ്മൾക്ക് ഭഗവത്ഗീത പഠിക്കണം എന്നുണ്ടെങ്കിൽ അർജുനനെ പോലെ നമ്മൾക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന് നമ്മൾക്ക് അറിയില്ല.
അർഹതയൊന്നും ഉണ്ടാക്കിയെടുക്കുക, ദിവ്യമായിട്ടുള്ള ബുദ്ധി ഉണ്ടാക്കിയെടുക്കുക, ഇതിനൊക്കെയാണ്. അതല്ലെങ്കിൽ ഭഗവാൻ പറയുന്നു അശാന്തസ്യ കുതസുഖം, സുഖം ഉണ്ടാവില്ല, ശാന്തിയുള്ളവൻ എവിടെ നിന്നാണ് സുഖം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഇതുപോലെയുള്ള ശ്യാമസുന്ദര രൂപം, ത്രിഭംഗി ലളിത ശ്യാമസുന്ദര രൂപമായിട്ടുള്ള ഇങ്ങനെയുള്ള രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടത്. ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ചൊല്ലുമ്പോ നമ്മള് സോഫ്റ്റ് ആയിട്ടുള്ള ഭഗവാന്റെ ഈ രൂപത്തിലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. തസ്മാദസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് അർജുനൻ ചോദിച്ചു. അപ്പൊ പറയാണ് ഭഗവാൻ, കൈക്കരുത്തുള്ളവനെ മഹാബാഹോ, ഇന്ദ്രിയങ്ങളെ, നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ, ഇന്ദ്രിയങ്ങളെ, നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതെല്ലാം, ചെവി, ഇതിനൊക്കെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്? നമ്മളുടെ സെൻസസിനെ കൺട്രോൾ ചെയ്യുന്നവൻ. നമ്മളുടെ ആചാര്യന്മാർ എങ്ങനെയാണ് സെൻസസിനെ കൺട്രോൾ ചെയ്യേണ്ടത് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളുടെ കണ്ണുകൾ ഏറ്റവും ബ്യൂട്ടിയുള്ളതിന്റെ, നമ്മൾ ബ്യൂട്ടിയുള്ള ഒരാളെ കാണുമ്പോൾ നമ്മളുടെ കണ്ണോടും. അതുപോലെ തന്നെ നല്ല പാട്ട് കേട്ടാൽ നമ്മളുടെ മനസ്സ് അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ ഇപ്പൊ ഭഗവാൻ എന്താണ്? ഓൾ അട്രാക്റ്റീവ് ആണ്. ആചാര്യന്മാര് പറഞ്ഞു തന്നിരിക്കുന്നു, ഇവിടെ കാണുന്നതിലും എല്ലാത്തിലും അട്രാക്റ്റീവ് ആയിട്ടുള്ള, ഇതിനേക്കാളും അട്രാക്ഷൻ ഉള്ള ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുക. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക, അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണ്. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. നമ്മളുടെ കണ്ണോടുക തന്നെ ചെയ്യും. നമ്മളുടെ ത്വക്ക് വീണ്ടും വീണ്ടും തൊടണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരാളിന്റെ സ്പർശം നമ്മൾ എപ്പോഴും ആഗ്രഹിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക, മനസ്സിനെ ശുദ്ധമാക്കി വെക്കുക, ദിവ്യ ബുദ്ധിയായിട്ട് കൊണ്ടുവരിക. ഇത് മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും. അപ്പൊ നമ്മളുടെ സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് ഇപ്പോ സംസാരിക്കാനുള്ള ശക്തി, അല്ലെങ്കിൽ നമ്മൾക്ക് കേൾക്കാനുള്ള ശക്തി, എന്തും നമ്മൾക്ക് ഇവിടെ നിന്ന് ഒന്ന് എഴുന്നേൽക്കണം, ഈ വിരലൊന്ന് അനക്കണം എന്നുണ്ടെങ്കിൽ പോലും ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമ്മൾക്കത് സാധിക്കുള്ളൂ എന്നറിഞ്ഞാൽ, അപ്പം ആ ഒരു ബോധത്തെയാണ് നമ്മൾ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ, നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കാം, നമ്മൾക്ക് ഭഗവത്ഗീത, നമ്മൾക്ക് അറിവൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. ഭഗവത്ഗീത നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ്, ലൈഫ് മാനുവൽ ആണ്. അതുകൊണ്ടാണ് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഇത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യരായവൻ എന്ന് പറയുന്നു. ഒരു ഗുരുവിന്റെ കീഴിലിരുന്ന് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾക്കത് എങ്ങനെയാണ് ലൈഫിലേക്ക് കൊണ്ടുവരേണ്ടത്, നമ്മൾക്കത് ഗുരുവിന്റെ ലൈഫ് കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും. നമ്മൾ അതുകൊണ്ടാണ് സ്ഥിതപ്രജ്ഞനാകാൻ. ഇത് നമ്മൾ ഏകാദശിയുടെ ദിവസം നമുക്ക് പറയാം. ഹരേ കൃഷ്ണ എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ തരത്തിലുള്ള പാപപ്രവർത്തികളിൽ നിന്നും ഇന്ദ്രിയ സുഖാസ്വാദനത്തിൽ നിന്നും അകന്നു നിൽക്കുക എന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. വേണ്ടാത്ത ചിന്തകളിൽ നിന്നൊക്കെ നമ്മൾ ഒന്ന് റിലീഫായിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മളപ്പോ ചെയ്യേണ്ടത്. നാമജപമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചു സെക്കൻഡ് ലെസൺ പഠിക്കുന്ന സമയത്ത് ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ഉപാസനയാണ് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ആദ്യം പഞ്ചതത്വ മന്ത്രം, അതൊക്കെ നമ്മൾ നെക്സ്റ്റ് ലെസൺസിൽ നമ്മൾ പഠിക്കും. ജസ്റ്റ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ 108 പ്രാവശ്യം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതായിരുന്നു നമ്മളുടെ സെക്കൻഡ് ലെസൺ. കുറച്ച് വലിയ ലെസൺ ആയിരുന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഒന്ന് മാർക്ക് ചെയ്യുക. ധാരാളം പ്രാവശ്യം അഡ്മിൻസ് ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഒന്ന് പോസ്റ്റ് ചെയ്യുക. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുക. ഹരേ കൃഷ്ണ. മനസ്സിലായോ ലെസൺ? ബോറടിച്ചോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
കുറച്ച് വലിയ ലെസൺ ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയത്. നാളെ തുടങ്ങി കുറച്ച് ചെറിയ ചെറിയ ലെസൺസ് ആണ്, കുറച്ച് നമുക്ക് സ്ലോ ആയിട്ട് പോവാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഒന്ന് യൂട്യൂബ് നോക്കുക, മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കി എഴുതിയെടുക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. മെറ്റീരിയൽസ് ഒക്കെ വായിച്ചു നോക്കുക, ക്വിസ് ചെയ്യാൻ തുടങ്ങുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഗ്രൂപ്പിൽ ചോദിക്കാം, അതല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ട് ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. മണിപ്പൂർ മാതാജി ഇട്ടിട്ടുണ്ടത് ആരും അറ്റൻഡൻസ് ആകെ 3 പേരെ ഇട്ടിട്ടുള്ളൂ. 43 അയ്യോ. പാർട്ടിസിപ്പൻസ്. അപ്പൊ അവര് ചെയ്തിട്ടില്ല. അപ്പൊ ആ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇന്നത്തെ ഡേറ്റ് അതൊക്കെ ഇടാൻ പറഞ്ഞു. ഇല്ല. ഹരേ കൃഷ്ണ. ഒന്ന് ചെയ്യുക, അത് ചെയ്തിട്ട് പോവുക. ഓക്കെ, ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുന്നായിരുന്നു പാർട്ടിസിപ്പൻസിന്റെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ കുറച്ചു പേരൊക്കെ പോയിട്ടുണ്ടാവും, എന്നാലും മാതാജി ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് മാതാജി അതെ വെച്ചിട്ടുണ്ട്. ആകെ ഫസ്റ്റ് 45 കണ്ടു ഞാൻ. പിന്നെ 46 ഉണ്ടായിരുന്നു മാതാജി. 46 46 ഉണ്ടായിരുന്നു. 42 പേരേ ഉള്ളൂ. ആ ലിങ്കിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് അപ്പൊ നിങ്ങക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഡേറ്റ്, പേര്, ഫോൺ നമ്പർ എന്നിട്ട് സെൻഡ് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ അറ്റൻഡൻസ് ഗെറ്റ് ലിങ്ക് എന്നുള്ള ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ആയിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സബ്മിറ്റ് ചെയ്താൽ മതി മാതാജി, വേറെ ഒന്നും ചെയ്യണ്ട. ഹരേ കൃഷ്ണ. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കഴിഞ്ഞു അത്. ഓക്കെ, താങ്ക് യു. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം. ഡൗട്ട്സ് ഒന്നും ഇല്ല ആർക്കും. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. എത്ര പേര് അറ്റൻഡൻസ് ഇട്ടുണ്ടെന്ന് നോക്കായിരുന്നോ മാതാജി? രാജശ്രീ മാതാജി, എല്ലാവരും അറ്റൻഡൻസ് ഇട്ടുണ്ടെന്ന് നോക്കായിരുന്നോ? മാതാജി അറ്റൻഡൻസ് എല്ലാവരുടെയും ആയിട്ടില്ല, ഒരു 10 പേരായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ മാതാജി ഇപ്പൊ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞ പിന്നെ അവർക്ക് അത് ചെയ്യാൻ പറ്റില്ലല്ലോ മാതാജി. അതെ, അതാണ് മാതാജിയോട് പറഞ്ഞാൽ മതി തന്നെ. മാതാജിയോട് പറഞ്ഞാൽ മതി അറ്റൻഡൻസ് എല്ലാവരും ഇട്ടിട്ടില്ല. മാതാജി. ഞാൻ സ്ക്രീൻഷോട്ട് പക്ഷെ എടുത്തു. ഓൾമോസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. കുറച്ചു പേരല്ലേ ഉള്ളൂ മാതാജി, കുറെ പേരൊക്കെ പോയില്ലേ. ഹരേ കൃഷ്ണ. അല്ല, എന്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ട് മാതാജി. ഞാൻ മണിഭൂഷത്തെ മാതാജിക്ക് സെൻഡ് ചെയ്യാം. സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ അല്ലെ? അപ്പൊ കുഴപ്പമില്ല. ഹരേ ഓക്കെ, കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ സീതാ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ, രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. നാളെ വരിക ക്ലാസ്സിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പഠിച്ചു കഴിഞ്ഞോ ഹരേ മാതാജി? കൃഷ്ണ. ഓൾമോസ്റ്റ് ഒന്ന് നോക്കിയിട്ടില്ല മാതാജി. പ്രകൃതി പുരുഷൻ എന്നുള്ളതിന്റെ ആൻസർ കിട്ടിയിട്ടില്ല. പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അയച്ചു തരണോ മാതാജി? ഞാൻ എഴുതിയത് ആ, അയച്ചു അതെ തരണോ? അതെ. ഞാൻ അയച്ചു തരാം അതെ. മാതാജി. ഞാൻ അയച്ചു തരാം മാതാജി. ഓക്കെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സ്റ്റോപ്പ് മാതാജി. ചെയ്യും. എല്ലാ ക്വസ്റ്റ്യനും ചോദിക്കില്ലല്ലോ? ഇല്ല മാതാജി, ചോദിക്കില്ല. 10 10 ക്വസ്റ്റ്യൻ ചോദിക്കും. 8 പറയണമെന്ന് പറഞ്ഞു. പക്ഷെ 3 ക്വസ്റ്റ്യൻ എനിക്ക് ഇന്നലെ സീതാമാതാജി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, 12ാമത്തേത്. അതെന്താന്ന് വെച്ചാല് ആശ്വത്ഥ വൃക്ഷം എവിടെയാ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആൻസർ ക്ലിയർ ആയിട്ട് അതിൽ തന്നിട്ടില്ലായിരുന്നു. പിന്നെ ഉള്ളത് പ്രകൃതി പുരുഷൻ. അത് രണ്ടിനും ആ പർപ്പറ്റില് ആൻസർ ഇല്ല. നമ്മൾക്ക് മാതാജി അറിയാവുന്നത് നമ്മൾക്ക് എഴുതാം, പക്ഷെ
ഇത് അനിത പ്രഭുജി മാതാജിക്ക് അതിന് താങ്ക് മാർക്ക് യു. കൊടുക്കണം. അല്ല അനിത മാതാജി, ഇത് ഉണ്ണികൃഷ്ണ നമ്മൾ മാതാജി. എഴുതിയ പോരെ? ആൻസറിങ് ആണോ? അതെ, എന്താണ്? അനിത ഉണ്ണികൃഷ്ണ മാതാജി ഇല്ലേ, മാതാജിയാണ് എനിക്ക് കിട്ടാതെ വന്നപ്പോ അയച്ചു തന്നത്. ഓ, അല്ല മാതാജി ഇത് റിട്ടേൺ അല്ലേ? റിട്ടേൺ എക്സാം അല്ലേ? റിട്ടേൺ മാതാജി. ഓക്കെ ഓക്കെ. ഞാനിപ്പോ ലാസ്റ്റത്തെ ഒന്ന് എഴുതി പഠിക്കുകയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഷഡ്വിധ ശരണാഗതി അല്ലേ മാതാജി? എന്റെ ഹസ്ബൻഡ് പറയാ പിള്ളേരെ കൊറേ എഴുതി പഠിപ്പിക്കണില്ലേ, അപ്പൊ തിരിച്ചു വരുന്നു. ശരണാഗതി ആരെന്നല്ലേ മാതാജി, എന്താ പറയാ, അത് എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞു തന്നത് അനിത മതി. അതായത് അനുകൂലിക്കുന്നതിന് ഇത് കൃഷ്ണഭക്തിക്ക് അനുകൂലിക്കുന്നവരെ സഹായിക്കുക, അതിനെ പ്രതികൂലിക്കുന്നവരെ ഉപേക്ഷിക്കുക, പിന്നെ അതല്ലേ അതല്ലേ വരും. ഏതാ മാതാജി? ഷഡ്വിധ ശരണാഗതി പഠിച്ചില്ല 18ാമത്തെ ലെസണില് ലാസ്റ്റ് ക്വസ്റ്റിനെ തൊട്ട് മുൻപുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ ഓക്കെ. ഞാൻ അവിടെ അതിലൊരു ശ്ലോകം ഉണ്ട് മാതാജി, അതിലാണ്. പിന്നെ പരമപുരുഷനെ എന്താ പറയാ, ആത്മസമർപ്പണം ചെയ്യുക, പരമപുരുഷനെ നമ്മുടെ ഏറ്റവും വലിയ ആളായിട്ട് കരുതുക, പിന്നെ വിനയം, അങ്ങനെയൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത്രേ പഠിച്ചിട്ടുള്ളൂ മാതാജി. എത്രണ്ണം ചോദിക്കുന്നു വല്ല നിശ്ചയം ഉണ്ടോ? എന്റെ മനസ്സിൽ തോന്നുന്നത് മഹത്തത്വം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഭഗവാൻ 10 ആണോ ലാസ്റ്റ് കുറെ ഉണ്ടത്? അതേ മാതാജി, അത് 14 ലെസണിലെ ക്വസ്റ്റ്യൻ ആണ്. ഒരു മിനിറ്റ്, ഞാൻ ബുക്കിലുണ്ട് മാതാജി, ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ് ഇട്ടാ, ഞാൻ ബുക്ക് എടുക്കട്ടെ. പറയാൻ പറ്റില്ല മാതാജി, വൺ വേർഡ് ആയിട്ടുള്ള ആൻസേഴ്സും ഉണ്ട് അതില്. ഒരു രാവണൻ എന്ന് പറയുന്ന ഒരു ആൻസർ, അതുപോലെ ചെറിയ ചെറിയ ആൻസേഴ്സും ഉണ്ട്. അല്ല മാതാജി, അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറഞ്ഞിട്ടില്ലേ നമ്മളോട്? അതെ, അത് രാവണനാണ്. രാവണൻ എന്ന് പറയുന്നത് ആസുരിക സ്വഭാവമുള്ള അതല്ലേ ആൻസർ അല്ലേ? രാവണനാണ് അതിന്റെ ഉത്തരം വരുന്നത് മാതാജി. പക്ഷെ ആള് എന്താ പറയാ, യജ്ഞകർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ഉപരിലോകങ്ങളിലൊക്കെ പോവാണ്. ഇന്നത്തെ കാലത്ത് ആൾക്കാരും അതല്ലേ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് അതിലുണ്ട് കുറച്ചും കൂടി വിവരിക്കാനുണ്ട്. അപ്പൊ അത് എഴുതിയാൽ കുഴപ്പമില്ല തോന്നുന്നു എനിക്ക് അങ്ങനെ തോന്നിയത്. അതാ ഞങ്ങള് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുമ്പോ പറഞ്ഞത് മാതാജി. മാതാജി 5ാമത്തെ ക്വസ്റ്റ്യൻ മഹത്തത്വം ചോദിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ തന്നെ മാതാജിയുടെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട് മഹത്തത്വം എന്താണെന്ന്. അത് ചോദിക്കുന്നു തോന്നാറുണ്ട് എനിക്ക്. പിന്നെ തോന്നുന്നത് 15ാമത്തെ ക്വസ്റ്റ്യൻ മാതാജി, ഭൗതിക ലോകത്തെ കൃഷ്ണൻ എങ്ങനെയാണ് പരിപാലിക്കുന്നത്, അതിന് 3 ഉദാഹരണം. അതെനിക്ക് തോന്നുന്നതാണ്. ചാപ്റ്റർ 15ാമത്തെ ചാപ്റ്റർ. അത് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എന്റെ മനസ്സിൽ തോന്നുന്നു. പിന്നെ 17 പുരുഷോത്തമം എന്ന പദം എന്താണ് സൂചിപ്പിക്കുന്നത്? അതും ഒരു വരിയുള്ളൂ മാതാജി അതില്. പിന്നെയല്ല, ഭൗതിക ലോകത്തിലെ വൃക്ഷം എന്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ഒരു ചെറിയൊരു അതാണ് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നത്. വൃക്ഷച്ചായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ കൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവത്ഗീത ഫസ്റ്റിലെ പേജ് കഴിഞ്ഞ് 2nd പേജില് മാതാജി, ആ ഫസ്റ്റ് ശ്ലോകത്തില്. പിന്നെ മാതാജി ഒന്നും പഠിച്ചിട്ടില്ല. അതെ, അല്ല ഞാൻ ഒരുവിധമായി 18ാമത്തെ അധ്യായമായി. ഇത് മാത്രം ഒരു ചെറിയൊരു സംശയത്തിൽ അവിടെ ഇട്ടേക്കാണ് ഞാനത്. പിന്നെ സ്വാധ്യായാഭ്യസനം ചോദിക്കാൻ ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെന്തെന്നാ പറയാ, ഓം തത് സത് എന്നീ വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? എനിക്ക് ഇതൊക്കെ പ്രധാനമായിട്ട് തോന്നുന്ന മാതാജി. പിന്നെ ശരണാഗതിയുടെ 6 ലക്ഷണങ്ങൾ സംസ്കൃതത്തിലോ മലയാളത്തിലോ പട്ടികപ്പെടുത്തുക. ഇതിപ്പോ അവസാനം CBSE എക്സാം പോലെ അൺഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരും കേട്ടോ. കൃഷ്ണാവബോധത്തിന് തടസ്സമായ എല്ലാ ഇതില്ലേ, എന്താ പറയാ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പരമരഹസ്യമായ ജ്ഞാനം ആരോടാണ് ഉപദേശിക്കുന്നത്? 67 ഉപദേശിക്കരുതെന്നല്ലേ മാതാജി? അത് ഉപദേശിക്കരുത്. ആരോടാ ഉപദേശിക്കേണ്ടതെന്ന് അത് 4 കാര്യങ്ങളുണ്ട്.
തപസ്സ ചെയ്യാത്തവന് ഭക്തി ഇല്ലാത്തവൻ അതെ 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 അത് ലാസ്റ്റ് അസൂയുള്ള കേൾക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവനോട് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. പിന്നെ രാജസമായ ത്യാഗത്തിന്റെ ലക്ഷണങ്ങള്, കർമ്മം പൂർത്തീകരിക്കാനുള്ള 5 കാരണങ്ങള്. അധിഷ്ഠാനം, ശരീരം, അതെ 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 അതെ. ശരീരം, പരമാത്മ, കർമ്മം ചെയ്യുന്ന ആള്, ഇന്ദ്രിയങ്ങള് അല്ലെങ്കിൽ കരണങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ളത് ഉദ്യമങ്ങള്, പിന്നെ വിജ്ഞാനത്തിന്റെ ലാസ്റ്റ് 20 ഇനങ്ങൾ പരമാത്മാവ്. മാതാജി, വിജ്ഞാനത്തിന്റെ 20 ഇനങ്ങൾ അത് ചോദിക്കാന്ന് തോന്നുന്നു. പിന്നെ മാനിത്വം, അജംബിത്വം, അത് ശ്ലോകം എഴുതിയാലും മതി. ഏതാമത്തെ വിജ്ഞാനത്തിന്റെ ഉള്ളത് 14 അല്ലേ? അമാനിത്വം, അജംബിത്വം. 14-14 പിന്നെ അതിൽ തന്നെ മാതാജി ഇതില്ലേ ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠയുടെ 5 തലങ്ങൾ പട്ടികപ്പെടുത്തുക. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, അതൊക്കെ. അതെ അതെ. പിന്നെ 24 ഘടകങ്ങൾ പട്ടികപ്പെടുത്താൻ പറഞ്ഞ അത് ഞങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. 24 ഘടകങ്ങൾ പട്ടികപ്പെടുത്തും. അത്രയും ഇമ്പോർട്ടൻസ്. ബാക്കി അർത്ഥമുള്ളതൊന്നും പഠിച്ചിട്ടില്ല. ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, അങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ. ഞങ്ങൾ ഇങ്ങനെ എഴുതിക്കണം 5 മഹാഭൂതങ്ങൾ അത് ഏതാന്ന് എഴുതി. പിന്നെ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, പ്രകൃതിയുടെ അവ്യക്തത അഥവാ പ്രാധാന്യ, പിന്നെ 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, അത് ഏതൊക്കെയാന്ന് എഴുതി. അത്ര എഴുതിയിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു റിവൈസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? മാതാജി ഒന്ന് ഓർക്കുന്നില്ല, വായിക്കുമ്പോ കിട്ടും പിന്നെ മറക്കും മാതാജി. അതെ അതെ. ഹരേ കൃഷ്ണ. എന്നാലും ഒരു ഫാസ്റ്റ് റിവിഷൻ ആയില്ലേ? നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് അയച്ചു തരാം കേട്ടോ മാതാജി, പ്രകൃതി പുരുഷന്റെ അയച്ചു തരാം. ഹരേ കൃഷ്ണ. എന്റെ ചെയ്തേ. ഹരേ കൃഷ്ണ.